ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാം ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നലെ നമ്മള് ശ്രദ്ധാത്രയം, ശ്രദ്ധാഭേദങ്ങൾ എങ്ങനെയാണ് എന്ന് കണ്ടു. ഇപ്പൊ ഈ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത 18ാമത്തെ അധ്യായമാണ് അല്ലെ. 2ാം അധ്യായത്തിൽ നമ്മൾ മുഴുവൻ ഭഗവത്ഗീതയുടെയും സാരാംശം സൂചിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് ഈ അധ്യായവും. ഇതും സംഗ്രഹം, ഭഗവത്ഗീതയിലെ അവസാന അധ്യായം എല്ലാത്തിൻ്റെയും കൂടി ഒരു സംഗ്രഹമായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. സന്യാസ മാർഗത്തിലൂടെ മോക്ഷത്തിലേക്ക് എത്താം എന്ന് കാണിക്കുന്നു ഈ അധ്യായം. ഏറ്റവും വലിയ അധ്യായമാണ് 78 ശ്ലോകങ്ങളുള്ള. തുടക്കം അർജുനന്റെ ചോദ്യം കൊണ്ട് തന്നെയാണ്. 1 മുതലും എല്ലാ അധ്യായങ്ങളിലും ഭഗവാൻ കർമ്മയോഗത്തെയാണ് അല്ലേ ഉറപ്പിച്ചു പറഞ്ഞത്. കർമ്മഫലത്തില് ആസക്തി വെക്കുന്നത് നല്ലതല്ല. ഫലേച്ഛയും കർമ്മവും ത്യജിക്കുന്നത് സന്യാസാണ്. കർമ്മഫലം ത്യജിക്കുന്നത് ത്യാഗമാണ്. ഫലം ത്യജിക്കുന്നത് കുറച്ച് എളുപ്പമാണ്, എന്നാൽ കർമ്മത്തെ ത്യജിക്കുകയാണ് പ്രയാസം എന്ന് ഭഗവാൻ പറഞ്ഞു. വ്യക്തി ഈ ത്രിഗുണങ്ങളുടെ പ്രഭാവത്താലെയാണ് കർമ്മം ചെയ്യുന്നത് അല്ലെ. കർമ്മം ചെയ്യാതെയോ ശരീരം പോലും നിലനിർത്താനും സാധിക്കില്ല. എല്ലാവർക്കും കർമ്മം ചെയ്തേ മതിയാവൂ. അതെങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. പോകാം നമുക്ക് അധ്യായത്തിലേക്ക്. പതിനെട്ടാമത്തെ അധ്യായം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. നമ്മൾ 11 വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. 1 മുതൽ 12 വരെ വിരക്തിയോടെ പ്രവർത്തിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്, പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. പിന്നെ 13 മുതൽ 18 വരെയുള്ള ശ്ലോകം സാഖ്യയുടെയും വേദാന്തത്തിന്റെയും ഉപസംഹാരം. പരമാത്മാവ് നയിക്കുന്ന പ്രവർത്തനങ്ങൾ പ്രതികരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. 19 മുതൽ 40 വരയ്ക്കും ത്രിഗുണങ്ങളുടെ ബന്ധനമാണ് കാണിക്കുന്നത്. 41 to 48 തന്റെ ജോലിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നത് യഥാർത്ഥ ത്യാഗമാണ്, പ്രതികരണങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നു. ഈ 49 to 55 ജ്ഞാനയോഗയിൽ നിന്ന് ശുദ്ധ ഭക്തിയുത സേവനത്തിലേക്ക് മാറണം എന്നാ പറയണേ. 56 മുതൽ 60 വരെ ശുദ്ധ ഭക്തിയിലെ പ്രവർത്തനമാണ് പറയണത്. 61 to 63 പരമാത്മാവിൽ ശരണം പ്രാപിക്കണം എന്ന് പറയുന്നു. 64 to 66 ഏറ്റവും രഹസ്യമായ ജ്ഞാനം, ഭഗവാന്റെ ശുദ്ധ ഭക്തനാവുക എന്നുള്ളത് പറയുന്നു.
67 മുതൽ 71 വരെ ഭഗവത്ഗീത പഠനവും പ്രചരണവും. 72ഉം 73ഉം അർജുനൻ ഉറച്ചു നിൽക്കുന്നു. 74 തൊട്ട് 78 വരെ സഞ്ജയന്റെ പ്രവചനമാണ്. അങ്ങനെയാണ് വിഭാഗങ്ങളായി തിരിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ വിഭാഗം സംഗ്രഹം, കർമ്മ വിഭാഗം. അത് അർജുനന്റെ ചോദ്യം തന്നെയാണ്. ഒന്നാമത്തെ ശ്ലോകം. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഋഷികേശ പൃഥക് കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അർജുനൻ ചോദിക്കുകയാണ്, മഹാബാഹു, ഇതുവരെ അർജുനനെയാണ് അല്ലെ കൃഷ്ണൻ മഹാബാഹു എന്ന് പറഞ്ഞത്. ഇപ്പോ അർജുനൻ ഭഗവാനെ മഹാബാഹു എന്നാ വിളിക്കണേ. കേശിയെ ഹനിച്ചവൻ അല്ലേ, കേശി എന്നുള്ള അസുരൻ അവിടെ ആകാശം മുട്ടെ വലിപ്പമാണ്. എന്നിട്ട് ഭഗവാനെ കൃഷ്ണനെ നിഗ്രഹിക്കാൻ വന്നു അല്ലെ. ഭഗവാൻ അതിനെ നശിപ്പിച്ചു, ഹനിച്ചു. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ്, ഋഷികേശനാണ് ഭഗവാൻ. ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ രണ്ടിന്റെയും, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം, ലക്ഷ്യം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ത്യാഗത്തിന്റെ മാർഗമാണ് സഫലത. സന്യാസ മാർഗം ശ്രേഷ്ഠാണ്. എന്നാൽ എല്ലാവർക്കും അത് സാധ്യമല്ല സന്യാസിയാവുക എന്നുള്ളത്. 4ഉം 5ഉം അധ്യായങ്ങളിൽ സന്യാസത്തെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അവസാനമായി ഒന്നുകൂടെ ത്യാഗത്തെക്കുറിച്ചും സന്യാസത്തെക്കുറിച്ചും അറിയാൻ ആഗ്രഹിക്കുന്നു അർജുനൻ. അതാ ഇവിടെ സൂചിപ്പിച്ചത്. വാസ്തവത്തിൽ 17ാം അധ്യായത്തിൽ ഭഗവത്ഗീത അവസാനിക്കുന്നു. മുൻ വിവരിച്ച വിഷയങ്ങളുടെ സംക്ഷിപ്തമായ ഒരു അനുബന്ധം അത്രേ 18ാം അധ്യായം. ഭക്തിപൂർവമായ ഭഗവത് സേവനമാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യമെന്ന് കൃഷ്ണൻ ഭഗവത്ഗീതയിലെ എല്ലാ അധ്യായങ്ങളിലും ഊന്നി പറഞ്ഞിട്ടുണ്ട്. അത്യന്ത രഹസ്യമായ ജ്ഞാനമാർഗവും അത് തന്നെയാണെന്നാണ് ഈ അധ്യായത്തിൽ ചുരുക്കി പറഞ്ഞിട്ടുള്ളത്. ഭക്തിപൂർവം ഭഗവാനെ സേവനം ചെയ്യുക, അതാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യം എന്ന് ഭഗവത്ഗീതയിലെ എല്ലാ അധ്യായങ്ങളിലും തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അത്യന്ത രഹസ്യമായിട്ടുള്ള ജ്ഞാനമാർഗമാണ് ഇത്. ഇത് നമ്മളെ പരമശ്രേയസിലേക്ക് എത്തിക്കുന്നതാണ്. ഭഗവാൻ ആദ്യം ഈ ലോകത്ത് പണ്ഡിതന്മാരാലെ പറയപ്പെട്ടിരിക്കുന്ന വിശേഷണങ്ങൾ പറയാണ്. പിന്നീട് ഭഗവാന്റെ അഭിപ്രായം പറയും. അതാണ് ഇവിടെ 2ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ ഉവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദു സർവകർമ്മ ഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്കു വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസമെന്ന് വിദ്വാൻമാർ പറയുന്നു. അപ്പോ പലരും പറയണതാണ്, ഭഗവാന്റെ അഭിപ്രായം അല്ലാതെ പറയാണ്, ഭൗതിക ഇച്ഛകൾക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാര് പറയുന്നുണ്ട് എന്ന്. എന്നാൽ കർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പോ സന്യാസം എന്ന് പറഞ്ഞാൽ ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കല് എന്ന് പറഞ്ഞു വിദ്വാൻമാര്. പിന്നെ സർവകർമ്മ ഫലങ്ങളും ഉപേക്ഷിക്കുന്നതിനെയാണ് ത്യാഗം എന്ന് സന്യാസിമാര് വിളിക്കുന്നത് എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ കർമ്മഫല ആസക്തിയാണ് ക്ലേശങ്ങൾക്ക് കാരണം. കർമ്മഫലം ഉപേക്ഷിക്കലാണ് ത്യാഗം. കർമ്മങ്ങള് ഒരു വ്യക്തിക്ക് ചെയ്തേ മതിയാവൂ അല്ലെ. ത്രിഗുണ പ്രേരിതമായിട്ടാണ് എല്ലാ കർമ്മവും ചെയ്യുന്നത്. സന്യാസമാർഗം സർവശ്രേഷ്ഠമാണ്. സ്വധർമ്മം ചെയ്ത് ഫലം ഭഗവാനിൽ സമർപ്പിക്കുക, അതാണ് അല്ലെ സന്യാസ പോലെ തന്നെ പ്രധാനമായിട്ടുള്ളത്. 1965 പ്രഭുപാദ് ഒരു ദൗത്യമേൽപ്പിച്ചു. ശ്രീ ആൽഫ്രഡ് ഫോർഡ് എന്നുള്ള ഫോർഡ് കമ്പനിയുടെ ഉടമയെ. അദ്ദേഹം ഗൃഹസ്ഥനാണ്. അദ്ദേഹത്തിന്റെ കർമ്മഫലം ഭഗവത് സേവനത്തിന് ഉപയോഗിച്ചു. അതായത് ഫോർഡ് കാർ കമ്പനിയാണ്. ആ കമ്പനിയുടെ പ്രോഫിറ്റിന്റെ പകുതിയിലധികവും ഭഗവത് സേവനത്തിനായിട്ട് അദ്ദേഹം ഡൊണേറ്റ് ചെയ്തു. അവിടെ മായാപൂർ ഉണ്ടാക്കുന്ന വേൾഡ്സ് ലാർജസ്റ്റ് ടെമ്പിൾ ഉണ്ട്, ഇസ്കോൺ ടെമ്പിള്. അതിന്റെ പകുതിയിലധികം ഫണ്ടിങ്ങും ഇദ്ദേഹമാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ കർമ്മഫലം ത്യജിക്കുക എന്ന് പറഞ്ഞാല് ആ കർമ്മത്തിൽ നിന്ന് കിട്ടുന്ന ആ ഫലം അത് ഭഗവാനായിക്കൊണ്ട് വിനിയോഗിക്കുക.
ഹരേ കൃഷ്ണ. കർമ്മങ്ങൾ ഉപേക്ഷിച്ച് സന്യാസിയാവാം എന്നത് മറ്റു ചിലർ എതിർക്കുന്നു എന്ന് പറയാണ് 13-ാമത്തെ ശ്ലോകം. ത്യാജ്യം ദോഷവദിത്യേകേ കർമ്മ പ്രാഹുർമനീഷിന യജ്ഞദാന തപകർമ്മ ന ത്യാജ്യമിതി ചാപരേ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണം എന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. കാമനയോടെ ആഗ്രഹത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ദോഷകരമാണ്, അതിനാൽ അതൊക്കെ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാര് പറയുന്നുണ്ട് അത്രേ. യജ്ഞം, ദാനം, തപസ് എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ യജ്ഞമൊക്കെ കാമ്യകർമ്മമാണ് അല്ലെ, ഫലസിദ്ധിക്ക് വേണ്ടിയിട്ട് തന്നെ നടത്തുന്നതാണ്. തപസ് ചെയ്യണത് ഓരോരോ വരം നേടാന്. അപ്പോ അതൊക്കെ അത് ഉപേക്ഷിക്കാൻ, യജ്ഞദാന തപസ്സുകൾ ഉപേക്ഷിക്കാൻ പാടില്ല എന്ന് മറ്റു ചില ഋഷികളും അഭിപ്രായപ്പെടുന്നുണ്ട് എന്ന് പറയാണ്. കാമ്യകർമ്മങ്ങളില് ദോഷമുള്ളവ മാത്രമാണ് ഉപേക്ഷിക്കേണ്ടത് അല്ലെ, എല്ലാം ഉപേക്ഷിക്കേണ്ടതില്ല. ഇനിയാണ് ഭഗവാന്റെ അഭിപ്രായം. അതാണ് 4-ാമത്തെ ശ്ലോകത്തിൽ പറയണത്. നിശ്ചയം ശൃണുമേ തത്ര ത്യാഗേ ഭരതസത്തമ ത്യാഗോ ഹി പുരുഷവ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിത. ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെക്കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷവ്യാഘ്രമേ, ത്യാഗം 3 വിധമെന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. ഇപ്പൊ ത്യാഗത്തിനെ പറ്റിയിട്ട് പറഞ്ഞു തരാം. കർമ്മത്യാഗം അത് 3 വിധമുണ്ട്. യഥാർത്ഥ സത്യദർശികള് കണ്ടറിഞ്ഞത് അല്ലെ, ഭഗവാനും അത് അനുകൂലിക്കുന്നുണ്ട്. ത്യാഗത്തെ കുറിച്ചിട്ട് ഭഗവാന്റെ വിധി നിർണയം എന്താണ്? മൂന്ന് വിധത്തിലാണ് കർമ്മത്യാഗം ഉള്ളത്. അത് ഞാൻ നിനക്ക് വിവരിച്ചു തരാം എന്ന് പറയാണ്. ത്യാഗത്തെ പറ്റി അഭിപ്രായങ്ങൾ പലതുണ്ട്. ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വാഭിപ്രായം വെളിപ്പെടുത്തുന്നത് കൊണ്ട് അതുതന്നെ അന്തിമമായിട്ട് എടുക്കണം അല്ലെ. ഋഷിമാര് പറഞ്ഞു, വിദ്വാൻമാര് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഭഗവാന്റെ അഭിപ്രായം അതാണ് നമ്മൾ വിലക്കെടുക്കേണ്ടത് അല്ലെ. ഭഗവൻ നിശ്ചിതങ്ങളായ വിവിധ നിയമങ്ങളാണല്ലോ വേദങ്ങൾ. അപ്പൊ വേദവിഹിതം എന്ന് പറഞ്ഞാൽ വേദം ഭഗവാനിൽ നിന്ന് വന്നത് അറിവുകൾ തന്നെയാണ്. അപ്പൊ വേദത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഭഗവാൻ പറഞ്ഞതിന് തുല്യാണ് അല്ലെ. ഓരോ കർമ്മവും ഏത് ഭാവനയോടെ ചെയ്യുന്നു എന്നതിലാണ് ഓരോ പ്രവൃത്തി ഏതു ഗുണത്തിൽ പെടുന്നു എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. 5-ാമത്തെ ശ്ലോകം അതാ പറയണത്. യജ്ഞദാന തപകർമ്മ നത്യാജ്യം കാര്യമേവ തത് യജ്ഞോദാനം തപശ്ചൈവ പാവനാനി മനീഷിണാം. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3. അപ്പൊ യജ്ഞം, ദാനം, തപസ് ഇതൊക്കെ മഹാത്മാക്കള് പോലും ചെയ്യണം, അവരെ പോലും വിശുദ്ധീകരിക്കുന്നതാ. അപ്പൊ നമ്മളെ പോലെയുള്ള സാധാരണക്കാരോ ഒരിക്കലും അത് ഉപേക്ഷിക്കരുത് എന്നാണ്. ഏത് കർമ്മവും സാത്വിക ബുദ്ധിയോടെ ചെയ്യുമ്പോഴേ അത് യജ്ഞമായിട്ട് മാറുകയാണ് ചെയ്യണത്. ഏത് കർമ്മത്തിന്റെയും പരമ ലക്ഷ്യം എന്താ? ആ സത്യത്തെ അറിയലാണ് എന്ന് നമ്മൾക്ക് അറിയണം. ഏത് കർമ്മവും സാത്വിക ബുദ്ധിയോടെ ചെയ്യുക. അങ്ങനെയായാൽ ചിത്തശുദ്ധി നമുക്ക് വരും അല്ലെ. കർമ്മ ഫലം അനുഭവിക്കുമ്പോഴും അതിന്റെ ആ നിസ്സാരതയെ നമ്മൾ മനസ്സിലാക്കണം. കർമ്മം ചെയ്ത് നിസ്സംഗത്തോടെ, ഒരു സംഘമില്ലാതെ സ്വധർമ്മം പോലും നിസ്വാർത്ഥമായിട്ട് ചെയ്യുമ്പോഴാണ് മോക്ഷപ്രാപ്തി ഉണ്ടാവുന്നത്. ചിത്തശുദ്ധിക്കായി കർമ്മം നിസ്വാർത്ഥമായി ചെയ്യണമെന്ന് ഒന്നുകൂടെ പറയാണ് ഇവിടെ 6-ാമത്തെ ശ്ലോകം. ഏതാന്യപിതു കർമാണി സംഘം ത്യക്ത്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. ഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എൻ്റെ അന്തിമമായ അഭിപ്രായം. കർമ്മഫലാസക്തി ഇല്ലാതെ സ്വധർമ്മം ചെയ്ത് ഗൃഹത്തിൽ തന്നെ സന്യസിക്കാൻ പറ്റും അല്ലെ. എവിടെയും പോണ്ട, നമ്മുടെ കർമ്മമാണ് നമ്മളെ സന്യാസിയാക്കുന്നത്. അപ്പൊ ആസക്തി കൂടാതെ, ഫല ഉദ്ദേശം കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ട കർമ്മങ്ങള് കർത്തവ്യ നിർവഹണം എന്ന നിലയില് അവ നിറവേറ്റുക, അതാണ് ചെയ്യേണ്ടത് എൻ്റെ അഭിപ്രായം എന്ന് ഭഗവാൻ പറയാണ്. ഉപേക്ഷിക്കലല്ല അല്ലെ, കർമ്മമൊന്നും ഉപേക്ഷിക്കല്ല വേണ്ടത്. അതൊക്കെ ആസക്തിയില്ലാതെ, ഫലം ഉദ്ദേശിച്ചല്ലാതെ കർത്തവ്യ നിർവഹണം എന്ന നിലയില് അനുഷ്ഠിക്കുക, അതൊക്കെ ചെയ്യുക, അതാണ് ഭഗവാൻ പറയണത്. ഭക്തിയുത ഭഗവത് സേവനത്തിലേക്ക് നയിക്കുന്ന ഏതു കർമ്മവും സ്വീകാര്യമെന്ന്
ശ്രീമദ് ഭാഗവതവും ഘോഷിക്കുന്നു. ഇതാണ് ധർമ്മത്തിന്റെ മികച്ച മാനദണ്ഡം. ഭക്തിയുത ഭഗവത് സേവനത്തിന് സഹായകമാകാവുന്നതെന്തും യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും ഒരു ഭക്തന് സ്വീകാര്യമാണ്. ഇപ്പോൾ ഭക്തിയുത സേവനത്തിന് സഹായകമാകണ കാര്യം അതിപ്പോ യജ്ഞമായാലും ദാനം തപസ്സും ഒക്കെ ആയാലും ഒരു ഭക്തൻ അതൊക്കെ സ്വീകരിച്ച് അനുഷ്ഠിക്കേണ്ടത് തന്നെയാണ് എന്ന് ഭഗവാൻ പറയാണ്. ത്യാഗം ഉപേക്ഷിക്കല് 3 വിധമുണ്ട്. ആദ്യം തമോ ഗുണത്തിലെ ത്യാഗമാണ് പറയണത്. 3 വിധം ത്യാഗങ്ങള്. 7ാമത്തെ ശ്ലോകം. നിയതസ്യ തു സന്യാസ കർമ്മണോ നോപപദ്യതേ മോഹാതസ്യ പരിത്യാഗാസ്താമസ പരികീർത്തിത. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. നമ്മളുടെ സ്വധർമ്മം ഉണ്ട് അല്ലെ, ഓരോരുത്തർക്കും ചെയ്യേണ്ട നിയത കർമ്മങ്ങള്, അതൊരിക്കലും ആരും ഉപേക്ഷിക്കരുത്. അങ്ങനെ തെറ്റിദ്ധാരണ കൊണ്ട് വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് തമോ ഗുണത്തിലുള്ള ത്യാഗം അല്ലെ, ത്യാഗത്തിന്റെ ഫലമല്ല അത് അത് ദോഷമാണ് ചെയ്യുന്നത്. ഒരു സന്യാസി തനിക്ക് വേണ്ടി പാചകം ചെയ്തുകൂടാ എന്നാണ് വിധി. അവനവന് വേണ്ടി പാചകം ചെയ്യുന്നത് വിലക്കിയിട്ടുണ്ട്. എന്നാൽ ഭഗവാന് വേണ്ടി പാചകം ചെയ്യുന്നത് വിലക്കപ്പെട്ടിട്ടില്ല. അപ്പൊ നമ്മൾ സന്യാസി എന്ത് ചെയ്യാം? ഭഗവാന് വേണ്ടി പാചകം ചെയ്യാം അല്ലെ, ഭഗവാന് സമർപ്പിച്ചിട്ട് അത് പ്രസാദമായിട്ട് എല്ലാവർക്കും വിതരണം ചെയ്യാം അല്ലെ, കഴിക്കാം. അതുപോലെ ഒരു ശിഷ്യനെ കൃഷ്ണാവബോധം വളർത്തുന്നതിൽ സഹായിക്കാനായി സന്യാസിക്ക് അയാളുടെ വിവാഹം നടത്തി കൊടുക്കാം. ശിഷ്യന്മാരുണ്ട്. അപ്പോ ആ ശിഷ്യന് അല്ലെ ധർമ്മപത്നി എന്നാ പറയാ. ആ പത്നി കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്യം വേഗം നിറവേറ്റാൻ പറ്റും. ഭഗവത് പ്രാപ്തിക്കായിട്ടുള്ള പരിശ്രമത്തില് കൂടെ കൂട്ടാണ് അല്ലെ ധർമ്മപത്നിയായിട്ട്. അങ്ങനെ അതാ വിവാഹത്തിന്റെ ഒക്കെ ഉദ്ദേശം. അപ്പൊ അങ്ങനെ സന്യാസിക്ക് ആ വിവാഹം നടത്തി പോലും കൊടുക്കാം എന്നാണ്. അത്തരം പ്രവൃത്തികളെ ത്യജിക്കുന്നവർ തമോ ഗുണപ്രേരിതമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഭക്തി വളർത്തുന്നതിൽ സഹായിക്കാൻ വേണ്ടിയിട്ട് സന്യാസിക്ക് ശിഷ്യന്റെ വിവാഹം പോലും നടത്തി കൊടുക്കാം എന്നാണ്. 8ാമത്തെ ശ്ലോകം. താമസികമായ ത്യാഗം അജ്ഞത കൊണ്ടാണ് ചെയ്യണത്. എന്നാൽ രാജസമായതാവട്ടെ അറിയാം എങ്കിലും ആലസ്യം കൊണ്ട് ചെയ്യാതിരിക്കുന്നതാ. അതാ ഇവിടെ 8ാമത്തെ ശ്ലോകം പറയുന്നത്. ദുഃഖമിത്യേവ യത്കർമ്മ കായക്ലേശഭയാത്യജേത് സകൃത്വാ രാജസം ത്യാഗം നൈവ ത്യാഗഫലം ലഭേത്. നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്നു വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. ഓരോരുത്തർക്കും ഉണ്ടാവില്ലേ സ്വധർമ്മം ചെയ്യാൻ, അതൊക്കെ ക്ലേശകരാണെന്ന് വെച്ച് അതൊക്കെ ഒഴിവാക്കി കളയുന്നത് രാജസമായ ത്യാഗം. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അത് ത്യാഗം ചെയ്യണത് എന്തെങ്കിലും ഉന്നതി ഉണ്ടാവാൻ. ഇത്തരം ത്യാഗമൊന്നും അങ്ങനെ ഫലം നൽകുന്നതല്ല. പ്രവൃത്തി കൊണ്ട് താൻ നേടുന്ന ധനം കൃഷ്ണാവബോധത്തിന് സഹായകമായ വിധം ഉപയോഗിക്കാനും അതിരാവിലെ ഉണർന്ന ആധ്യാത്മികമായ കൃഷ്ണാവബോധത്തെ വളർത്താനും കഴിയുമെങ്കിൽ ആ വിധം പ്രവൃത്തികളിൽ നിന്ന് ഭയെന്നോ ക്ലേശമെന്ന് കരുതിയോ പിന്മാറിക്കൂടാ. അങ്ങനെയുള്ള ത്യാഗം രാജസമത്രേ. ഇപ്പോ നമ്മള് അധ്വാനിച്ചിട്ട് അല്ലെ ജോലിയൊക്കെ ചെയ്തിട്ട് ധനം സമ്പാദിച്ചു, അത് കൃഷ്ണാവബോധത്തിന് സഹായകമായ വിധം ഉപയോഗിക്കാനും നമുക്ക് സാധിക്കണം. അതുപോലെ ഓരോ വ്യക്തിയും ആധ്യാത്മികമായിട്ട് കൃഷ്ണാവബോധത്തെ വളർത്താൻ ഉള്ള പരിശ്രമം നടത്തുക, അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രവൃത്തികളിൽ നിന്ന് ഭയോ ക്ലേശോ ഉണ്ടെന്ന് കരുതി പിന്മാറിക്കൂടാ. അങ്ങനെ ചെയ്ത രാജസമാണ്. ഏത് തരത്തിലുള്ള ഉപേക്ഷയാണ് സന്യാസമാകുന്നത് എന്ന് 9ാമത്തെ ശ്ലോകം പറയാണ്. കാര്യമിത്യേവ യത് കർമ്മ നിയതം ക്രിയതേ അർജുന സംഘം ത്യക്ത്വാ ഫലം ചൈവ സത്യാഗ സാത്വികോ മതാ. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലമുദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. അപ്പൊ ഭൗതിക സംഗ്രഹിതനാവുക, നമ്മളൊക്കെ പ്രാപഞ്ചികരാണ് അല്ലെ. ഇപ്പോ നമുക്ക് ചെയ്യേണ്ട കുറെ ഡ്യൂട്ടികളുണ്ട്, അതൊക്കെയും ചെയ്യുക, ഫലം ഉദ്ദേശിക്കാതെ ചെയ്യുക, എന്റെ കർത്തവ്യമാണ് എന്ന് കരുതി മാത്രം ചെയ്യുക. വിധിക്കപ്പെട്ട കർമ്മം, അങ്ങനെയുള്ള ചെയ്യുന്ന കർമ്മം ത്യാഗം സാത്വികമാണ് എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. ശരിയായ ധാരണയില്ലാത്തതിനാല്
ആണ് തമോ ഗുണത്തിൽ വർത്തിക്കുന്നത്, അജ്ഞത കാരണം. പലതും ചെയ്യാതിരിക്കുന്നത് താമസിക ത്യാഗമാണ്, അറിഞ്ഞിട്ടും ചെയ്യാതിരിക്കുന്നത് രാജസികമാണ്. അപ്പൊ ശരിയായി കർമ്മം ചെയ്യുന്നതോ സാത്വിക വിഭാഗത്തിൽ വരും അല്ലേ, 3 കാറ്റഗറിയിൽ പറയാണ്. അപ്പോ 10ാമത്തെ ശ്ലോകം. നദ്വേഷ്ട്യ കുശലം കർമ്മ കുശലേനാനുഷജ്യതേ ത്യാഗി സത്വസമാവിഷ്ടോ മേധാവി ഛിന്ന സംശയ. സാത്വികനും ബുദ്ധിമാനുമായ ത്യാഗിക്ക് അശുഭകർമ്മങ്ങളോട് വെറുപ്പോ ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ തോന്നാറില്ല. അദ്ദേഹത്തിന് കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിരിക്കും. അപ്പൊ സാത്വികനായ ഒരാള്, ബുദ്ധിമാനായ ത്യാഗി, അശുഭമായിട്ടുള്ള കർമ്മത്തിനോട് വെറുപ്പോ അല്ലെങ്കിൽ നല്ല ശുഭകർമ്മങ്ങളിൽ ആസക്തിയോ ഒന്നും തോന്നില്ല. കാരണം എന്താ? കർമ്മത്തെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം തീർന്നിട്ടുണ്ടാവും. ആത്മശാന്തി കൈവരിച്ച് സത്യം കണ്ട് സംശയം വെടിഞ്ഞ് ജീവിക്കുന്ന ത്യാഗിയാണ് അങ്ങനെയുള്ള ആള് എന്ന് പറയാണ്. അപ്പൊ കർമ്മ വാസന ഒടുങ്ങാൻ കർമ്മം ചെയ്യുക തന്നെ വേണം. അതാ 11 പറയുന്നത്. നഹി ദേഹഭൃത ശക്യം ത്യക്തും കർമാണ്യശേഷത യസ്തു കർമ്മഫലത്യാഗി സത്യാഗീത്യഭിധീയതേ. ശരീരസ്ഥനായ ജീവന് കർമ്മങ്ങളെ നിശേഷം ത്യജിക്കുക സാധ്യമല്ല തന്നെ. കർമ്മഫലങ്ങളെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം. അപ്പൊ നമ്മളുടെ ശരീരത്തിൽ ഇരിക്കുന്നിടത്തോളം നമുക്ക് കർമ്മങ്ങളെ മുഴുവനായിട്ട് ത്യജിക്കാനൊന്നും സാധ്യമല്ല. കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കാൻ പറ്റും. അങ്ങനെ ഉപേക്ഷിച്ചവനെ യഥാർത്ഥ ത്യാഗി എന്ന് പറയാം എന്ന്. ഇപ്പൊ 3 വിധത്തിലുള്ള ത്യാഗത്തെ പറഞ്ഞു. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയിലെ പല അംഗങ്ങളും ഓഫീസുകളിലും ഫാക്ടറികളിലും മറ്റും കഠിനമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെ നേടുന്ന ധനം അത്രയും അവർ സംഘടനയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നു. ഇപ്പൊ ഇസ്കോണില് ഉള്ള പല മെമ്പേഴ്സും ഓഫീസിലോ ഫാക്ടറിയിലോ ഒക്കെ നന്നായി ജോലിയൊക്കെ ചെയ്യും. അവരുടെ സമ്പാദ്യം അവര് സംഘടനയ്ക്ക് ഇസ്കോണിന് വേണ്ടി തന്നെ ചെലവഴിക്കും. ഇത്തരം വിശിഷ്ടാത്മാക്കളാണ് യഥാർത്ഥ സന്യാസി വര്യന്മാർ. അവരവരുടെ സ്വന്തം സുഖത്തിനോ താല്പര്യത്തിനോ വേണ്ടി ഒന്നും ചെലവ് ചെയ്യുന്നില്ല അല്ലെ. എല്ലാം അവർ അധ്വാനിച്ചുണ്ടാവുന്ന പണമൊക്കെ ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിക്കുകയാണ്. കർമ്മഫലങ്ങളെ ത്യജിക്കേണ്ടത് എങ്ങനെയെന്നും എന്തിനു വേണ്ടിയെന്നും ഈ ശ്ലോകം വ്യക്തമാക്കുന്നു. അപ്പൊ കർമ്മഫലം ത്യജിക്കേണ്ടത് എന്തിനാ അല്ലെ? ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അത് ഈ ശ്ലോകം വ്യക്തമാക്കി തരികയാണ്. ഇനി 12ാമത്തെ ശ്ലോകം. നാം ചെയ്യുന്ന ഏത് കർമ്മത്തിനും ഫലമുണ്ട്. നാം ആഗ്രഹിച്ചില്ലെങ്കിലും അതിനെ കുറിച്ചാ പറയണത്. അനിഷ്ടമിഷ്ടം മിശ്രം ച ത്രിവിധം കർമ്മണം ഫലം ഭവത്യത്യാഗിനാം പ്രേത്യ നതു സന്യാസിനാം ക്വചിത്. അനിഷ്ടമിഷ്ടം മിശ്രം എന്നിങ്ങനെ 3 വിധത്തിലുള്ള കർമ്മഫലങ്ങളെയും ത്യാഗികൾ അല്ലാത്തവർക്ക് മരണാനന്തരം അനുഭവിക്കേണ്ടി വരും. ത്യാഗി അല്ലാത്തവർക്ക് ഇപ്പൊ ഇഷ്ടത്തോടെ ചെയ്യുന്ന കർമ്മം ഉണ്ടാവും, അതുപോലെ ഇഷ്ടമില്ലെങ്കിലും ചെയ്യേണ്ടി വരും അല്ലെ. ഇത് രണ്ടും കൂടി, കുറച്ച് ഇഷ്ടമുണ്ട്, കുറച്ച് ദേഷ്യമുണ്ട്. അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഒക്കെ ഫലം ത്യാഗികളല്ലാത്ത ആൾക്കാര് മരണശേഷം അത് അനുഭവിക്കണം, കർമ്മഫലം അനുഭവിക്കണം. എന്ന് വെച്ചാൽ അതിനനുസരിച്ച് വീണ്ടും ജന്മം എടുക്കേണ്ടി വരും. സന്യാസികൾക്കോ അത്തരം അനുഭവങ്ങൾ ഉണ്ടാവില്ല. അവര് സന്യാസി പറഞ്ഞ കർമ്മഫലത്തെ ത്യജിച്ച് ജീവിക്കുന്നവരാണ് അല്ലെ. അവർക്ക് കർമ്മഫലത്തിന് ബന്ധനങ്ങൾ ഉണ്ടാവില്ല, കർമ്മം കൊണ്ടുള്ള ബന്ധനം അവർക്ക് ഉണ്ടാവില്ല എന്നാണ് ഭഗവാൻ പറയണത്. അപ്പൊ പാപം, അനിഷ്ടം എന്ന് പറഞ്ഞാൽ പാപത്തെ ജനിപ്പിക്കുന്ന കർമ്മങ്ങളാ, ഇഷ്ടം എന്ന് പറഞ്ഞാൽ പുണ്യത്തെ ജനിപ്പിക്കുന്ന കർമ്മങ്ങളായിട്ട് വരും. അങ്ങനെ അപ്പോ കൃഷ്ണാവബോധ നിഷ്ഠനായിട്ടുള്ള മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. അപ്പൊ കൃഷ്ണാവബോധത്തോടെ സ്വധർമ്മം ചെയ്യുന്നവരോ ബന്ധനങ്ങൾ ഏൽക്കുന്നില്ല അല്ലെ. ഇപ്പൊ മരണശേഷം കർമ്മഫലങ്ങളായിട്ടുള്ള സുഖദുഃഖങ്ങൾക്ക് അതൊന്നും അനുഭവിക്കേണ്ടതായിട്ടും അയാൾക്ക് വരുന്നില്ല. ജ്ഞാനവിഭാഗമാണ് അടുത്ത 13ാമത്തെ ശ്ലോകം. പഞ്ചൈതാനി മഹാബാഹോ കാരണാനി നിബോധമേ സാഖ്യേ കൃതാന്തേ പ്രോക്താനി സിദ്ധയേ സർവകർമ്മണാം. ഇപ്പൊ ഏത് കർമ്മത്തിനും ഫലപ്രാപ്തിയുണ്ട്. 5 ഹേതുക്കളും ഉണ്ട് അത് നടപ്പാവാൻ, ഒരു കർമ്മം നടപ്പാവാൻ. അതാ ഇവിടെ പറയണത്.
മഹാബാഹുവായ അർജുന, വേദാന്ത പ്രമാണം അനുസരിച്ച് സർവകർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെപ്പറ്റി ഇനി ഞാൻ പറയാം, എന്നിൽ നിന്ന് പഠിക്കൂ. അപ്പൊ പറയാണ് അർജുന, വേദാന്ത പ്രമാണമൊക്കെ അനുസരിച്ചിട്ടുണ്ടല്ലോ, എല്ലാ കർമ്മങ്ങളുടെയും നിർവഹണത്തിന് 5 കാരണങ്ങളുണ്ട്. അവയെപ്പറ്റി ഞാൻ ഇനി നിനക്ക് പറഞ്ഞു തരാം എന്ന് പറയാണ്. ഭഗവാനിൽ നിന്ന് കേട്ട് പഠിച്ചോളൂ എന്ന് പറയാണ്. ആ 5 കാരണങ്ങളാണ് 14ാമത്തെ ശ്ലോകം പറയുന്നത്. അധിഷ്ഠാനം തഥാ കർത്ത കരണം ച പൃഥക് വിധം വിവിധാശ്ച പൃഥക് ചേഷ്ട ദൈവം ചൈവാത്ര പഞ്ചമം. അധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ ശരീരം വേണം കർമ്മം ചെയ്യാൻ, കർമ്മം ചെയ്യുന്ന ആള് വേണം. പിന്നെ കരണങ്ങള് എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ വേണം. നാനാവിധത്തിലുള്ള ഉദ്യമങ്ങള്, എൻഡവർ എന്ന് പറയും, ചേഷ്ട എന്നൊക്കെ പറയും, ശ്രമം വേണം അല്ലെ. പിന്നെ പരമാത്മാവ് വേണം. എന്നിവയാണ് കർമ്മത്തിന്റെ 5 ഘടകങ്ങളാണ് പറഞ്ഞത്. അധിഷ്ഠാനം കർമ്മരഹിതമായ ആശ്രയാണ്. പിന്നെ പരമാത്മാ തലാണ്. ഇപ്പൊ വാഹനം ഓടാൻ ചലിക്കാത്ത ഒരു പ്രതലം വേണം അല്ലെ, അതാണ് റോഡ്. അപ്പൊ റോഡിലൂടെയാണ് കാറൊക്കെ ഓടുന്നത്. അതുപോലെ കർത്താവ് ആണ് ആത്മാവ്. കരണം എന്ന് പറഞ്ഞാൽ ഉപകരണമാണ് അല്ലെ, ഈ എന്താ പറയാ, ഇന്ദ്രിയങ്ങള്. ചേഷ്ട എന്ന് പറഞ്ഞാൽ എൻഡവർ എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ആള്. കരണങ്ങൾ ഉദ്യമങ്ങൾ എന്നാ പറയാ, ഉദ്യമങ്ങളുണ്ട്. പിന്നെ പിന്നെ ഭഗവാൻ അല്ലെ, ഭഗവാൻ അല്ലെങ്കിൽ ഡെസ്റ്റിനി എന്നൊക്കെ പറയും നമ്മൾ, വിധി അല്ലെ, അങ്ങനെയൊക്കെ പറയും. അപ്പൊ കർമ്മത്തിന്റെ അവസാനം നമ്മുടെ ഉള്ളിലെ ജ്ഞാനം ഉദിക്കും. ഈ പ്രപഞ്ചം, ജീവജാലങ്ങളുടെ ഉൽപ്പത്തി ഒക്കെ അവസാനം എല്ലാം അറിയണം. ഉപനിഷത്തിലെ കർമ്മഫല സിദ്ധിയിലേക്ക് നയിക്കുന്ന 5 കാരണങ്ങളുണ്ട്. അത് പറയാണ് ഭഗവാൻ. ഒരേ കാര്യം 3 ഗുണത്തിലുള്ളവർ കേൾക്കുമ്പോഴും 3 തരത്തിലാണ് ഗ്രഹിക്കുക. ഇപ്പൊ ക്ലാസ്സിൽ തന്നെ 50 കുട്ടികളുണ്ട് വിചാരിച്ച ഒരേ ക്ലാസ് തന്നെയല്ലേ കേൾക്കുന്നത്, പക്ഷെ ഗ്രഹിക്കുന്നത് ഒരേപോലെ ആവണമെന്നില്ല. അപ്പൊ കർത്താവിന്റെ കരണങ്ങള് അന്ധക്കരണം എന്ന് പറയും. അന്ധക്കരണവും ഇന്ദ്രിയങ്ങളും ജീവനും ഇല്ലെങ്കിൽ കർമ്മം ചെയ്യാനാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഭഗവത് സങ്കല്പം അനുകൂലമാകാനാണ് എല്ലാ ആരാധനയും സാധന എല്ലാം നമ്മൾ നടത്തുന്നത്. ഇപ്പോ ഈ 5ഉം വേണ്ട രീതിയിൽ വരുമ്പോഴാണ് ഒരു കർമ്മ ഫലപ്രാപ്തിയിൽ എത്തുന്നത് എന്ന്. അല്ലെങ്കിൽ ആ കർമ്മം സക്സസ്ഫുൾ ആവില്ല അല്ലെ. ഈ 5 ഘടകങ്ങളും ഒത്തു വരണം. 15ാമത്തെ ശ്ലോകം. ശരീരവാങ്മനോഭിര്യത് കർമ്മ പ്രാരഭതേ നര ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവ. ന്യായമാവട്ടെ അന്യായമാവട്ടെ, മനുഷ്യൻ തന്റെ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ 5 ഘടകങ്ങളാണ്. ന്യായം ആണെങ്കിലും അന്യായമാണെങ്കിലും മനുഷ്യൻ ശരീരം, വാക്ക്, മനസ്സ്, BMW അല്ലെ, ബോഡി മൈൻഡ് വേർഡ്, BMW. അങ്ങനെ ആ ശരീരം, വാക്ക്, മനസ്സ് എന്നിവയാൽ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിക്കും കാരണം ഈ പറഞ്ഞ 5 ഘടകങ്ങളാണ്. അധിഷ്ഠാനം കർമ്മം ചെയ്യുന്ന ആള്, കരണങ്ങള് നാനാവിധ ഉദ്യമങ്ങള്, പരമാത്മാവ്. അങ്ങനെ 5 ഘടകങ്ങള് ആണ് ഏതൊരു പ്രവൃത്തിക്കും കാരണം. കർമ്മം ചെയ്യുന്നത് 3 കരണങ്ങൾ കൊണ്ടാണ്, ശരീരം, വാക്ക്, മനസ്സ് ഇത്യാദി. എല്ലാറ്റിന്റെയും അധിഷ്ഠാനമായ ഈശ്വരൻ വേണം അല്ലെ. ഈശ്വരനെ ആശ്രയിക്കാതെ ഒരു കർമ്മവും ചെയ്യാൻ സാധ്യമല്ല. ന്യായമായ കർമ്മം എന്നാൽ ശാസ്ത്ര നിർദ്ദിഷ്ടമായത് എന്നർത്ഥം. അതിന് വിരുദ്ധമായ കർമ്മം അന്യായമാണ്. ന്യായം എന്നിവിടെ ഉദ്ദേശിക്കുന്നത് ശാസ്ത്ര നിർദ്ദിഷ്ട കർമ്മം എന്ന് തന്നെയാണ്. അന്യായം ന്യായമാവട്ടെ അന്യായമാവട്ടെ എന്ന് പറഞ്ഞു അല്ലെ. അന്യായമായത് എന്ന് പറഞ്ഞാൽ ഈ ശാസ്ത്ര നിർദ്ദിഷ്ടമല്ലാതെ കണ്ടുള്ള ഇത്. 2 വിഭാഗത്തിൽപ്പെട്ടതായാലും കർമ്മം നിറവേറ്റാൻ മുമ്പ് പറഞ്ഞ 5 ഘടകങ്ങള് കൂടിയേ കഴിയുള്ളൂ. ഇപ്പോ കാര്യങ്ങള് ഇങ്ങനെയാണെന്ന് ഇരിക്കെ താനാണ് കർത്താവെന്ന് മൂഢന്മാര് കരുതും അല്ലെ. അത് അവിടെ 16ാമത്തെ ശ്ലോകം. തത്രൈവം സതി കർത്താരം ആത്മാനം കേവലം തുയ പശ്യത്യകൃത ബുദ്ധിത്വാ ന സ പശ്യതി ദുർമതി. ഈ 5 ഘടകങ്ങളെയും കണക്കിലെടുക്കാതെ താൻ തന്നെയാണ് കർത്താവെന്ന് വിചാരിക്കുന്നവൻ തീർച്ചയായും ബുദ്ധിമാനല്ല. അയാൾക്ക് സംഗതികൾ യഥാതഥം കാണാനും കഴിയില്ല.
പറയാണ് ഈ 5 ഘടകങ്ങളെ ഒന്നും മാനിക്കാതെ ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്ന് വിചാരിക്കണ ആള് തീർച്ചയായിട്ടും ബുദ്ധിമാനല്ല, മൂഢനാണ് അല്ലേ? അയാൾക്ക് സംഗതികളെ യഥാർത്ഥമായിട്ട് കാണാൻ സാധിക്കാത്ത ആളാണ് അല്ലേ? മേൽപ്പറഞ്ഞ 4 ഭൗതിക ഹേതുക്കളെ മാത്രം കർമ്മത്തിന് കാരണമായി കാണരുത്. പരമവും കർമ്മക്ഷമവുമായ കാരണത്തെയും ഓർക്കണം. ഈ പരമപുരുഷനെ കണ്ടറിയാത്തവനാണ് താൻ തന്നെ കർത്താവെന്ന് വിശ്വസിക്കുന്നത്. അപ്പോ ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ഇല്ലാത്തവരാണ് അങ്ങനെ ഞാനാണ് എല്ലാം ചെയ്യുന്നത്, അതല്ലാതെ ഈ പറഞ്ഞ 5 ഘടകങ്ങളൊന്നും അതിന് ബാധകമല്ല എന്ന് കരുതും. അപ്പൊ മായയിൽപ്പെട്ടു ഉഴുന്നവര് ഈ കർമ്മരഹസ്യം അറിയുന്നില്ല. അല്ലാത്തവർക്ക് അറിയാം. കർമ്മമോചനം എങ്ങനെയെന്ന് അറിയാത്ത ആളാണ് ദുർമതി എന്നിവിടെ പറഞ്ഞത്. ഈ കർമ്മത്തിൽ നിന്നൊക്കെ മോചനം എങ്ങനെയാ നേടുക? അതവർക്ക് അറിഞ്ഞുകൂടാ അല്ലേ? ഭഗവാനെ അറിയാൻ അവര് ശ്രമിക്കണമില്ല. ജീവാത്മാവ് തനിക്കൊരു കർത്തൃത്വമുണ്ടെന്ന് പറയാണ്. യസ്യനാഹം കൃതോ ഭാവോ ബുദ്ധിർയസ്യ ന ലിപ്യതേ ഹത്വാപി സൈമാം ലോകാൻ ന ഹന്തിന നിബധ്യതേ. മിഥ്യാഹങ്കാരത്താൽ പ്രേരിതനല്ലാതെയും അനാസക്തമായ ബുദ്ധിയോടും കൂടിയ ഒരാൾ നരഹത്യയിൽ ഏർപ്പെട്ടാലും ഹിംസകനല്ല. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല. അഹങ്കാരത്തിൽ വരിക, അതുകൊണ്ട് താൻ ഇതൊക്കെ അനുഭവിക്കും. ഇങ്ങനെയുള്ള കർമ്മവുമായി കൂട്ടുപിണയുന്നതാണ് കർമ്മബന്ധം. എന്നാൽ അങ്ങനെ കൂട്ടുപിണയാത്ത ആളിനെ ഒരു കർമ്മവും ഒരിക്കലും ബന്ധിക്കില്ല എന്ന് പറയാണ്. ഇപ്പോ മിഥ്യാഹങ്കാരത്താല് ഞാൻ ചെയ്യുന്നു എന്ന് പദവി പ്രശസ്തിയൊക്കെ എടുക്കാനല്ലാതെ, അതുപോലെ അനാസക്തമായ ബുദ്ധിയോടെ ഒന്നിനോട് ഫലം ആഗ്രഹിച്ചിട്ടൊന്നും അല്ലാതെ അങ്ങനെ ഒരാള് ഏറ്റവും കൂടിയ രീതിയിൽ നരഹത്യയിൽ ഏർപ്പെട്ടാലും അയാൾ ഹിംസകനല്ല എന്ന്, താൻ ചെയ്യുന്ന കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നുമില്ല എന്ന് ഉയർന്ന തലത്തിലുള്ള ഒരു ചിന്തയാണ് ഈ പറഞ്ഞത്. ഒരാളെ കൊല്ലാം എന്നല്ല, അതുപോലും അത്തരം പീക്കായിട്ടുള്ള കാര്യം അല്ലെ? ഇപ്പൊ നമ്മൾ പറയും അയാളോട് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പകരം ചോദിക്കാൻ ഞാൻ ഏതറ്റം വരെയും പോവും എന്ന് പറയൂ അല്ലെ? അതുപോലെ ഏറ്റവും കൂടി വന്നാല് ഒരാളെ ഹിംസിക്ക എന്ന് വെച്ചാ എന്താ പറയാ, ഹത്യയിൽ ഏർപ്പെടുക എന്ന് വെച്ചിട്ട് ഒരാളെ കൊല്ലണം എന്നല്ല ഇവിടെ അർത്ഥമാക്കുന്നത്. ഏറ്റവും കൂടിപ്പോയാല് ഇപ്പൊ ഹത്യ ചെയ്തു എന്ന് തന്നെ വിചാരിക്കുക, എന്നാ പോലും അയാളെ ബന്ധനസ്ഥനാക്കുന്നില്ല, അയാൾക്ക് കർമ്മഫലം ബാധിക്കുന്നില്ല. എങ്ങനെയാണ് ആ കർമ്മം ചെയ്തതെങ്കില് മിഥ്യാഹങ്കാരത്തിന്റെ പ്രേരിതൻ അല്ലാതെയും അനാസക്ത ബുദ്ധിയോടെയും കൂടിയാണ് ചെയ്തതെങ്കില് ഇനിയിപ്പോ ഹത്യ ചെയ്താൽ പോലും അയാൾ ഹിംസകനല്ല, കർമ്മങ്ങൾ അയാളെ ബന്ധിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയാണ്. എന്ന് വെച്ചിട്ട് ഒരാളെ ഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടല്ല അത് പറയണത്, ഒരു ഉയർന്ന തലത്തിൽ ചിന്തിച്ചിട്ട് മനസ്സിലാക്കേണ്ടതാണത്. ഇപ്പൊ കൂടിപ്പോയ ഒരാളെ ഹിംസിക്കുകയാണ് എന്ന് വിചാരിക്കുക, അപ്പോൾ പോലും കർമ്മബന്ധങ്ങൾ അയാളെ ബാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പരമപുരുഷന്റെയോ പരമാത്മാവിന്റെയോ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവൻ ഹിംസ ചെയ്താലും ഹിംസകനല്ല. അപ്പൊ എവിടെയാണ് മനസ്സുള്ളത്? ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ഭഗവത് സ്മരണയോടെ പ്രവർത്തിക്കുകയാണ് ചെയ്യണത്. അപ്പോഴ് ഹിംസയാണ് ചെയ്യണതെങ്കിലും ഹിംസകനല്ല, അയാൾക്ക് ഹിംസയുടെ പ്രതികരണം അനുഭവപ്പെടുകയുമില്ല. മേലുദ്യോഗസ്ഥന്റെ കൽപ്പന പ്രകാരം മനുഷ്യരെ കൊല്ലുന്ന ഭടന്മാരിൽ കൊലക്കുറ്റം ചുമത്താറില്ലല്ലോ, അവർ ശിക്ഷിക്കപ്പെടാറില്ല താനും. പക്ഷേ സ്വേച്ഛാപ്രകാരം നടത്തുന്നതാണ് ഈ വധമെങ്കിൽ തീർച്ചയായും കോടതി അയാളെ ശിക്ഷിക്കും. ഇപ്പോ ഈ സ്വന്തം ഇച്ഛ കൊണ്ടല്ലാതെ ചെയ്യണ പ്രവർത്തിക്കാണ് ഇങ്ങനെ എക്സ്ക്യൂസ് ഉള്ളത് അല്ലെ? അങ്ങനെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസൃതമായിട്ടാണ് ഇവിടെ അർജുനൻ യുദ്ധത്തിന് ഒരുങ്ങുന്നത് അല്ലെ? ഇപ്പൊ കർമ്മബന്ധനങ്ങള് ബാധിക്കുന്നില്ല എന്ന് പറയാണ്. പതിനേഴല്ലേ നമ്മൾ പറഞ്ഞത്? 18. ഇനി നമ്മെ ഒരു കർമ്മത്തിന് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളെയും കർമ്മം ചെയ്യുമ്പോഴുള്ള ഘടകങ്ങളെയും വേർതിരിച്ച് പറയുകയാണ് 18.
ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത ത്രിവിധ കർമ്മചോദന കരണം കർമ്മകർത്തേതി ത്രിവിധ കർമ്മസംഗ്രഹ. ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങളാണ് കർമ്മത്തിന് പ്രേരകങ്ങൾ. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങളും. പറയാണ് ജ്ഞാനവും ജ്ഞാനവിഷയവും ജ്ഞാനിയും എന്നുള്ള 3 ഘടകങ്ങളാണ് കർമ്മത്തിന്റെ പ്രേരകങ്ങള്. ഒരു കർമ്മം ചെയ്യാന് ഇൻസ്പിറേഷൻ ആവണത് അല്ലെ? ഇൻസ്പിറേഷനിൽ നിന്നാണ് ഒരു ക്രിയ ഉണ്ടാവുന്നത്. അതെവിടുന്നാണ്? പ്രേരകങ്ങൾ എവിടുന്നാണ്? ഈ 3 പ്രേരക ഘടകങ്ങള് ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നിങ്ങനെ. ഇന്ദ്രിയങ്ങൾ, കർമ്മം, കർത്താവ് എന്നിവ അതിന്റെ ഘടകങ്ങളാണ് എന്ന് പറയാണ്. അതിന്റെ ഘടകങ്ങളും ആണ്. അപ്പോ കരണം എന്ന് പറഞ്ഞാല് ഇൻസ്ട്രുമെന്റ്സ് ആണ്, ഇന്ദ്രിയങ്ങളാണ് കരണങ്ങള്. ഇപ്പൊ നോളജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ എന്താ പറയാ, നോളജ് എന്ന് പറഞ്ഞാൽ ദാറ്റ് ബൈ വിച്ച് സംതിങ് ഈസ് നോൺ എന്ന് പറയും. പ്രോസസ് ഓഫ് നോയിങ് സംതിങ് എന്ന് വേണമെങ്കിൽ പറയാം നോളജ്. ഒരു കാര്യത്തിനെ മനസ്സിലാക്കി എടുക്കണ ആ രീതി ഉണ്ട്, പ്രോസസ് ഉണ്ടല്ലോ, അതിനെ വേണമെങ്കിൽ നോളജ് എന്ന് പറയാം. ഏതിനാലാണോ നമ്മൾ ഒരു കാര്യത്തിനെ മനസ്സിലാക്കുന്നത് അതിനെ നോളജ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ? ജ്ഞാനം എന്ന് പറയാം. പിന്നെ നോവർ എന്ന് പറഞ്ഞ പരിജ്ഞാത, അറിയുന്ന ആള് അല്ലെ? ഓബ്ജക്റ്റ് ഓഫ് നോളജ് ആണ് ജ്ഞേയം എന്ന് പറയണത്. ജ്ഞാനം, ജ്ഞാനവിഷയം, ജ്ഞാനി എന്നീ 3 ഘടകങ്ങൾ കർമ്മത്തിന്റെ ഇൻസ്പിറേഷൻ ആണ്. ഇന്ദ്രിയങ്ങള്, കർമ്മം, കർത്താവ് എന്നിവയാണ് അതിന്റെ ഘടകങ്ങള് എന്ന് ഭഗവാൻ പറയാണ്. ആദ്യമായിട്ട് വിചാരം, വികാരം, ഇച്ഛ എന്നീ മാനസിക പ്രക്രിയയിലൂടെ കടന്നു പോരണം ഏത് കർമ്മം ചെയ്യാനും. ഇതാണ് പ്രചോദനം എന്നുള്ളത്. അങ്ങനെ പ്രചോദനം ലഭിക്കുന്നത് ധർമ്മശാസ്ത്രത്തിൽ നിന്നായാലോ ആധ്യാത്മിക ഗുരുവിൽ നിന്നാവാം അല്ലെ? രണ്ടും ഒരു വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ കർത്താവും പ്രചോദനവും ഉണ്ടെങ്കിൽ സർവേന്ദ്രിയ കേന്ദ്രമായിട്ടുള്ള മനസ്സ് ഉൾപ്പെടെ ഇന്ദ്രിയങ്ങളുടെ സഹായത്തോടെ യഥാർത്ഥ കർമ്മം രൂപം കൊള്ളും. ഒരു ക്രിയയുടെ എല്ലാ ഘടകങ്ങളുടെയും ആകെത്തുകയാണ് കർമ്മസംഗ്രഹം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ ജ്ഞാനം എന്ന വിഭാഗം കൃഷ്ണൻ ഇവിടെ അവസാനിപ്പിച്ചു. ഇപ്പൊ 3 പ്രകാരം ജ്ഞാനവും കർമ്മവും കർത്താവും ഗുണഭേദമനുസരിച്ചാണ് എന്നെല്ലാം ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നു. അപ്പൊ ഭഗവാൻ പറയുകയാണ് ഡൂവർ അല്ലെങ്കിൽ നോവർ, ഡൂയിങ് ഇറ്റ് ആൻഡ് വർക്ക് ഇറ്റ് സെൽഫ്, അതാണ് ജ്ഞേയം എന്ന് പറയുന്നത്. ഡൺ ബൈ എന്ന് പറഞ്ഞാൽ കരണം കൊണ്ടാണ് അല്ലെ? ഇന്ദ്രിയങ്ങളാണ് അതിന്റെ ടൂള്, ഇൻസ്ട്രുമെന്റ് ആയിട്ട് ഉപയോഗിക്കണത്. നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഇന്ദ്രിയങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് അല്ലെ നമ്മൾ അതിന്റെ ഇൻസ്പിറേഷനിലേക്ക് എത്തണത്. അപ്പൊ ഒരു പ്രവൃത്തിക്ക് മുമ്പായിട്ട് ഒരു പ്രേരണയുണ്ട്, നമുക്കറിയാം. കർമ്മ ഉപകരണങ്ങള്, കർമ്മം, കർത്താവ് എന്നിവ കർമ്മ ഘടകങ്ങള്, അതിൽ പെടുന്നതാണ് ഇന്ദ്രിയങ്ങളൊക്കെ ഒരു കർമ്മ ഘടകം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് ഒരു കർമ്മം രൂപപ്പെടുന്നത്. അപ്പൊ ജ്ഞാനത്തിനെ കുറിച്ചിട്ട് ആ വിഭാഗം കഴിഞ്ഞു. ഇനി 3ാമത്തെ വിഭാഗത്തിലെ 3 പ്രകാരം ജ്ഞാനവും കർമ്മവും കർത്താവും ഒക്കെ പറയാണ്. ജ്ഞാനം കർമ്മച കർത്ത, അതാണ് ഇവിടെ പറയുന്നത്. 19ാമത്തെ ശ്ലോകം. ജ്ഞാനം കർമ്മച കർത്താ ച ത്രിതൈവ ഗുണഭേദത പ്രോച്യതേ ഗുണസംഖ്യാനേ യഥാവശൃണുതാന്യപി. ഭൗതിക പ്രകൃതിയുടെ 3 വ്യത്യസ്ത ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ് എന്നിവയുണ്ട്. അവയെപ്പറ്റി ഇനി കേൾക്കൂ. അപ്പൊ 3 കാറ്റഗറിയിൽ പെടുന്ന ജ്ഞാനത്തിനെയും കർമ്മത്തിനെയും കർത്താവിനെയും ഭഗവാൻ ഇവിടെ വിവരിച്ചു തരികയാണ്. സാത്വികത എന്ന് പറഞ്ഞാൽ പ്രകാശമാനമായതാണ് അല്ലെ? രാജസം എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹം, തൃഷ്ണ ഒക്കെയാണ്. താമസം എന്ന് പറഞ്ഞാൽ പ്രമാദം, അലസത ഒക്കെ വരും. അപ്പൊ 14ാം അധ്യായത്തിൽ 3 ഗുണങ്ങൾ വിവരിച്ചു. 17ാം അധ്യായത്തിലും അന്നം, യജ്ഞദാന, തപസ് അതൊക്കെ 3 കാറ്റഗറിയിലാക്കിയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇപ്പോ നമ്മള് നിരന്തര സാധന കൃത്യമായിട്ട് ചെയ്താല് ഗുരുവിന്റെയും ഭഗവാന്റെയും കാരുണ്യത്താല് ഭക്തിയിൽ നമുക്ക് ഉയരാൻ സാധിക്കും. അപ്പോ ഉയർന്നു വരുന്നത് ബോധ്യമാവുമ്പോൾ അതിൽ ഉത്സാഹം ഉണ്ടാവും നമുക്ക്. ഇല്ലെങ്കിൽ സാധനയിൽ ശ്രദ്ധയില്ലാതെ നമ്മൾ അധപ്പതിച്ചു പോവും. വീണ്ടും ഉയരാം. സ്പിരിച്വൽ സോളിന് സ്പിരിച്വൽ കർമ്മങ്ങളില് സന്തോഷമാണ് ഉണ്ടാവുന്നത്. അപ്പൊ പ്രകൃതി ഉണർന്ന് സ്പന്ദിക്കുന്നതോടെയാണ് അല്ലെ ഈ ഗുണങ്ങളും വേർതിരിഞ്ഞു വരുന്നത്. ചെയ്യുന്ന കർമ്മത്തിന്റെ വ്യാപ്തിയും മഹത്വവും നിർണയിക്കുന്നതാണ് ഈ ജ്ഞാനം. കർമ്മം, കർത്ത, ഈ മൂന്ന് ഗുണഭേദം അനുസരിച്ച് ഈ മൂന്നും ഗുണഭേദം അനുസരിച്ച് വ്യത്യാസപ്പെടുകയും ചെയ്യും. പ്രകൃതിജങ്ങളായ ഈ മൂന്ന് ഗുണങ്ങളും ബന്ധനമുണ്ടാക്കുന്നവയാണ്, മുക്തിദായകങ്ങളല്ല. സത്വഗുണത്തിലും ബന്ധനമുണ്ട്. സത്വഗുണം നല്ലതാണ്, പക്ഷെ അതും ബന്ധനത്തിലേക്ക് കൊണ്ടുപോകും എന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ മൂന്ന് ഗുണങ്ങളും ബന്ധന കാരണങ്ങള് തന്നെയാണ്. പ്രപഞ്ചത്തെക്കുറിച്ച് നമ്മുടെ അറിവ് പോലെയാണ് നാം കർമ്മം ചെയ്യുന്നത്. അവിടെ പറയണത് 20. സർവഭൂതേഷു യേനൈകം ഭാവം അവ്യയമീക്ഷതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സാത്വികം. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സാത്വികമായതെന്ന് നീ മനസ്സിലാക്കണം. അസംഖ്യ രൂപങ്ങളില് ഈ ജീവജാലങ്ങൾ ഭിന്നമായിട്ട് അല്ലെ 84 ലക്ഷം ടൈപ്പ് കാണുന്നുണ്ട്. എങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം അല്ലെ, അതിലെ ചേതന എല്ലാം ഭഗവത് ചേതന, ഭഗവത് അംശങ്ങളാണ് എല്ലാ ജീവാത്മാക്കളും എന്നറിയുന്ന ആ കാണാൻ കഴിയുന്ന ജ്ഞാനം ഉണ്ടല്ലോ, അതാണ് സാത്വിക ജ്ഞാനം എന്ന് നീ മനസ്സിലാക്കണം എന്ന്. സർവഭൂതങ്ങൾ, എല്ലാ ജീവജാലങ്ങളും എല്ലാം ചരാചരാത്മാവായ ഭഗവാനാണ് എല്ലാവരുടെയും ഉള്ളില് എന്ന്. അപ്പോ ഈ ഒരേ സ്വർണം കൊണ്ട് വ്യത്യസ്ത രീതിയിൽ ആഭരണമാക്കുന്നത് പോലെയാണ് അല്ലെ, പല പല ശരീരങ്ങളിൽ ഇരിക്കുകയാണ് ജീവാത്മാക്കള് ഭഗവത് അംശമായിട്ട്. അപ്പൊ പലത് എന്നുള്ള തോന്നൽ ഉണ്ടാവുകയാണ് നമുക്ക്. ദൈവികത എല്ലാ ശരീരങ്ങളിലും ഒന്ന് തന്നെയാണ് അല്ലെ. രൂപം, വലിപ്പം ഒക്കെ ഏതായാലും 2 കാലുള്ളത്, 4 കാലുള്ളത്, അനേകം കാലുകളുള്ളത് അല്ലെ, കൈകളില്ലാത്തത്, അങ്ങനെയൊക്കെ പല തരത്തിലുള്ള ജീവജാലങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെ എല്ലാ ശരീരങ്ങളിലും ദൈവികത ഒന്നാണ് എന്ന് മനസ്സിലാക്കുന്നത് സാത്വിക ജ്ഞാനമാണ്. ഇനി രാജസിക ജ്ഞാനം പറയാണ്. പൃഥക്ത്വേന തുയജ്ഞാനം നാനാഭാവാൻ പൃഥക് വിധാൻ വേത്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസം. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസമാണ് എന്ന് നീ മനസ്സിലാക്കണം. ജീവാത്മാക്കള് ഓരോ ശരീരത്തിലും വ്യത്യസ്തമാണ് കുടികൊള്ളുന്നത്, വ്യത്യസ്തതയിലാണ് കുടികൊള്ളുന്നത് എന്ന് തോന്നിക്കുന്ന ജ്ഞാനം രാജസജ്ഞാനമാണ് എന്ന് പറയാണ്. ഇപ്പൊ മായാബദ്ധരായവരുടെ ജ്ഞാനമാണത്. വിവിധ ഭാവങ്ങള്, നല്ലത് ചിലത് കാണുമ്പോ നല്ലത്, ചിലത് മോശം, അങ്ങനെ പലതുണ്ട് എന്ന തോന്നല്. വാസ്തവത്തിൽ എല്ലാം ഒരേ ജീവാത്മാക്കള് ഭഗവത് അംശം തന്നെയാണ് അല്ലെ. ഇപ്പൊ നമ്മളിപ്പോ ഈ ഗൂഗിളില് പല വീഡിയോസ് ഒക്കെ കാണാൻ നമുക്ക് കിട്ടും അല്ലെ. പക്ഷെ ശരിയായവ തെരഞ്ഞെടുത്തില്ല എങ്കില് തെറ്റിദ്ധരിക്കപ്പെടും അല്ലെ. ഇപ്പൊ ഭക്തിയിലും താഴ്ന്നു പോകും. അതാണ് നമ്മൾ എപ്പോഴും എവിടെ നോക്കുമ്പോഴും നമ്മള് വിവിധ ഭാവങ്ങള് കാണുകയാണ്. ചിലത് നല്ലത്, ചിലത് മോശം, അങ്ങനെ പലതുണ്ട് എന്നുള്ള ഒരു തോന്നല്. അതൊക്കെ അപകടം പിടിച്ച സിദ്ധാന്ത ാണ് അങ്ങനെയുള്ള ആൾക്കാരുടെ, രാജസിക ജ്ഞാനത്തിൽ നിൽക്കണവരുടേതേ. എന്തും ആസ്വദിക്കാനുള്ളതാണ് ഈ ജീവിതം, മരണത്തോടെ എല്ലാം അവസാനിക്കുന്നു എന്നൊക്കെ അവര് ചിന്തിച്ചിട്ട് അല്ലെ. അപ്പോ ശരീരം നമ്മുടെ വികസിക്കുമ്പോൾ അവബോധം ഉണ്ടാകും എന്ന് അവര് വിശ്വസിക്കുകയാണ്. എന്നാൽ മരണശേഷം എന്തുകൊണ്ട് അവബോധം ശേഷിക്കുന്നില്ല എന്ന ചോദ്യത്തിന് അവർക്ക് ഉത്തരയില്ല അല്ലെ.
അപ്പൊ ആസ്വാദനം മാത്രമാണ് അവർക്ക് ലക്ഷ്യമാക്കിയിട്ടുള്ളത്. നീചയോനികളിലേക്കാണ് അവർ പിന്നീട് ചെന്നെത്തുന്നത് എന്ന് അവർ അറിയുന്നില്ല, അല്ലെ? ഇംപ്രോപ്പർ വേയിൽ കൂടിയാണ് അവര് നടന്നു പോകുന്നത് എന്ന് അവര് മനസ്സിലാക്കുന്നില്ല. മനുഷ്യ ജന്മത്തിന്റെ മൂല്യം മനസ്സിലാക്കുന്നില്ല. അപ്പോ ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, മൃഗങ്ങൾക്കും അത് മതി, അല്ലെ? മൃഗങ്ങളെ പോലെ അജ്ഞതയുള്ള മനുഷ്യര് നമ്മള്. അപ്പോ ജനിക്കുന്നത് ഇരുട്ടോടെയാണ്, പിന്നീട് വളരും തോറും അല്ലെങ്കിൽ ശാസ്ത്രജ്ഞാനം നേടണം, അങ്ങനെ നമുക്ക് പ്രകാശിതമാവണം. ഭൂരിഭാഗം പേരും കലിയുഗത്തിലെ തമോ ഗുണികളായിട്ടുള്ളവര് തന്നെയാണ് എന്നാണ് നമ്മൾ അറിയേണ്ടത്. അപ്പൊ 22ാമത്തെ ശ്ലോകം താമസിക ജ്ഞാനം എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. യത്തു കൃഷ്ണവദേകസ്മിൻ കാര്യേ സക്തമഹൈതുകം അതദ്വാർത്ഥവദൽപം ച തത്താമസമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അതു തന്നെ എന്ന് കരുതി നിസ്സാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നതുമായ അറിവ് തമോ ഗുണാത്മകമാണ്. ഇപ്പൊ സത്യജ്ഞാനം ലഭിക്കാതെ ഇരിക്കുക, എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് കരുതി നിസ്സാര കാര്യത്തില് അതീവ താല്പര്യം കൊള്ളുന്നതുമായിട്ടുള്ള അറിവ്, അതൊക്കെ തമോ ഗുണാത്മകമാണ് എന്ന്. ഈ ലോകത്തിൽ സുഖം വേണം എന്നുള്ള മാത്രമേ ഉള്ളൂ ചിന്തയുള്ളൂ, മറ്റൊന്നും ഒരു ചിന്തയും ഇല്ലാത്ത ആൾക്കാരാണ്. ഭഗവത്ഗീത പഠിക്കില്ല, അല്ലെ? പരമസത്യത്തെ അറിയാനുള്ള ഒരു ശ്രമവും ഇല്ല. ആത്മാർത്ഥമായി ആത്മീയ പുരോഗതി ആഗ്രഹിക്കുന്നവര് സ്വയം ഉയരുകയാണ് വേണ്ടത്, അതാണ് അവരുടെ കടമ, അല്ലെ? അത് ചെയ്യില്ല. അങ്ങനെയുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. ദേഹാതീതനായ ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സാത്വികവും ഭൗതിക യുക്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസവും, ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്വത്തിനും ഉതകുന്ന ജ്ഞാനം താമസവും എന്ന് ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ദേഹാതീതനായിട്ടുള്ള ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടാവുക, അത് സാത്വിക ജ്ഞാനം. ഭൗതിക യുക്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്നും ജനിക്കുന്ന സിദ്ധാന്തങ്ങള്, അതൊക്കെ രാജസം, ശാസ്ത്ര അടിസ്ഥാനം ഒന്നും ഇല്ലാണ്ടുള്ളത്. ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്വത്തിനും ഉതകുന്ന ജ്ഞാനം താമസവും എന്ന് ചുരുക്കത്തിൽ പറയാൻ പറ്റും. ഇനി കർമ്മത്തിനെ പറ്റിയിട്ട് പറയാണ്. കർമ്മം 3 തരണ്ട് പറഞ്ഞു, അല്ലേ? ഇതാ പറയണേ 23. നിയതം സംഗരഹിതം അരാഗദ്വേഷതകൃതം അഫലപ്രേപ്സുനാ കർമ്മ സാത്വികമുച്യതേ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമെന്ന് പറയുന്നു. അപ്പൊ ഏതൊക്കെ ഉപേക്ഷിക്കണം? ആസക്തി പാടില്ല, രാഗദ്വേഷരഹിതമാവണം, ഫലാസക്തി ഇല്ലാണ്ട് നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വിക കർമ്മം തന്നെ എന്ന് പറയാണ്. കർമ്മത്തോടും ഫലത്തോടും ഇച്ഛയില്ലാതെ വൈദിക വിധി അനുസരിച്ച് കർമ്മം ചെയ്യാം. വർണ്ണാശ്രമ ധർമ്മങ്ങള്, വർണ്ണം എന്ന് പറഞ്ഞാൽ സോഷ്യൽ സ്റ്റാറ്റസ് ആണ്, ആശ്രമം എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ സ്റ്റാറ്റസ് ആണ്. അപ്പൊ കടമ എന്ന പോലെ ഉടമസ്ഥാവകാശം ഇല്ലാതെ നമ്മള് കർമ്മം ചെയ്യുക എന്നാണ്. ഇപ്പൊ പ്രഭുപാദ ഇതിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുവന്നു, കൃഷ്ണാവബോധം, ഭക്തിയുത സേവനം എന്നുള്ള തലത്തിലേക്ക്. ഇപ്പൊ ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് പ്രവർത്തിക്കുക, കൃഷ്ണാവബോധം. അവിടെ ഇന്ദ്രിയ തൃപ്തിയല്ല, സ്വാർത്ഥതയും ഇല്ല, അങ്ങനെയുള്ള പ്രവൃത്തിയാണ് സാത്വികമായിട്ടുള്ള കർമ്മം എന്ന്. ചിത്തശുദ്ധിയിലൂടെ ആത്മാനുഭവം ലഭ്യമാവും അങ്ങനെ വരുമ്പോഴ്. എനിക്കൊരു യജമാനനുണ്ട്, ഞാൻ അദ്ദേഹത്തിന്റെ സന്തോഷത്തിന് സേവനം ചെയ്യുന്നു അഹൈതുകിയായിട്ട്, അങ്ങനെ വേണം ഭാവന. ഇനി രാജസകർമ്മത്തിന്റെ പ്രത്യേകതകളാണ് 24ാമത്തെ ശ്ലോകം പറയുന്നത്. യത്തുക്കാമേപ്സുനാ കർമ്മ സാഹങ്കാരേണ വാ പുന ക്രിയതേ ബഹുലായാസം തദ്രാജസമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ടു ചെയ്യുന്ന കർമ്മമാണ് രാജസകർമ്മം. എന്താ പറയണേ? ഇന്ദ്രിയ തൃപ്തി വരുത്തിയാല് സുഖം ലഭിക്കും എന്നുള്ള ചിന്തയാണ് അവർക്ക്, അല്ലാതെ മറ്റൊന്നും അവർക്ക് ചിന്തയില്ല. അപ്പൊ കിട്ടും, ഇടയ്ക്ക് കുറച്ച് ക്ഷണിക സുഖങ്ങളൊക്കെ അവർക്ക് കിട്ടിയെന്ന് വരും, ബർഗർ പോലെ എന്നാ പറയാ.
ബർഗറിന് രണ്ട് പുറം കട്ടിയുള്ള ബണ്ണാണ് അല്ലെ, ഉള്ളില് നടുക്കില് മാത്രം കുറച്ച് ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ടാവും. അതുപോലെ കുറെ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ കുറച്ച് എന്തെങ്കിലും ക്ഷണിക സുഖമൊക്കെ അവർക്ക് കിട്ടിയെന്ന് വരും. തന്റെ കഴിവില് ആത്മവിശ്വാസം ഉണ്ട്, എന്നിട്ട് ക്ലേശം സഹിച്ചും കർമ്മം ചെയ്യാണ് അവര്. ഇപ്പോ സാധനയ്ക്ക് സമയം ഉണ്ടാവില്ല അല്ലെ, ഈ ഉത്കണ്ഠ കാരണം ഈശ്വര ചിന്തകളൊന്നും സാധ്യമാവില്ല. അങ്ങനെ അവര് ജീവിച്ചു മരിക്കും. 25 തമോ ഗുണപ്രധാനമായ കർമ്മത്തെ പറയാണ് 25-ാമത്തെ ശ്ലോകം. അനുബന്ധം ക്ഷയം ഹിംസ മനപേക്ഷ ഹിംസാമനപേക്ഷ പൗരുഷം മോഹാദാരഭ്യതേ കർമ്മ യത്തത്ത അമസമുച്യതേ. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കു ഉണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്രേ താമസം. സമ്മോഹം വൈദിക വിധി നിഷേധമാണ്. ശാസ്ത്രജ്ഞാനമില്ലാത്തത് കൊണ്ട് അങ്ങനെ പ്രവൃത്തി വരുമ്പോൾ എന്താണ്, സ്വയവും നശിക്കുക, മറ്റുള്ളവർക്കും നാശം ഉണ്ടാക്കുക അല്ലെ. ഇപ്പൊ ലൈഫ് മാനുവൽ ആയിട്ടുള്ള ഭഗവത്ഗീത പഠിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലെ. യമദൂതര് വരുമ്പോ ഡ്രമ്മ് കൊട്ടണ പോലെ നമ്മളെ ചാട്ട കൊണ്ട് അടിക്കും അല്ലെ. മനസ്സിനെ നിയന്ത്രിച്ച കർമ്മത്തിൽ ഏർപ്പെട്ടില്ലെങ്കിൽ ശത്രുവായ മനസ്സ് നമ്മെ അധോഗതിയിലാക്കും. അങ്ങനെ വേദനാജനകമായിട്ടുള്ള നരകത്തിലേക്ക് പതിക്കും. ഹരേ കൃഷ്ണ. അങ്ങനെ നമ്മള് 3 തരത്തിലുള്ള ത്യാഗം പറഞ്ഞു, 3 തരത്തിലുള്ള കർമ്മം എന്താണെന്നും പറഞ്ഞു അല്ലേ. അപ്പോ ഇനി നമുക്ക് അടുത്ത ദിവസം നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദയ്ക്ക് ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. നമുക്ക് 3 ദിവസമായിട്ടേ തീരുള്ളൂ. ഈ അധ്യായം വലുതല്ലേ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. ചോദ്യത്തിന്റെ ഉത്തരം നോക്കണം ഇന്ന്. എല്ലാം കൂടെ ഒന്നിച്ച് നോക്കിയാൽ മതിയോ മാതാജി? എഴുതിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ മതി. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഈ മൂന്നാമത്തെ ലെവല്, ഈ രണ്ടാമത്തെ സെക്കൻഡ് ലെവല് തീർന്ന ഉടനെ തന്നെ തേർഡ് ലെവൽ തുടങ്ങുമോ? ഓവ്. എന്ത് ചുട്ടി വേണോ? എന്തോ? വേണ്ട വേണ്ട. എന്താ? ബുക്സ് വേണല്ലോ. അത് വേണം. ബുക്സ് ടെമ്പിളിൽ നിന്ന് തരും, ടെമ്പിളിൽ നിന്ന് കിട്ടുമല്ലോ. അയച്ചു തരുവോ? പിന്നെന്താ, അയച്ചു തരും. അതിന് അഡ്രസ് വേണ്ടേ മാതാജി? അത് അയച്ചു തരാം കേട്ടോ, ഗ്രൂപ്പിലിടാം. റീന മാതാജി. നടക്കണ്ടേ? റീന മാതാജി, നമ്മുടെ ടെമ്പിളിൽ നിന്ന് വേണം എല്ലാ ബുക്സും ഇനി വാങ്ങിക്കാൻ. അപ്പോ ടെമ്പിളിന്റെ ഇത് കൊടുത്താൽ മതി. അതിന്റെ ലിങ്ക് മണിഭൂഷണ മാതാജിയോട് മേടിച്ചിട്ട് കൊടുക്കൂ. അത് ഞാൻ അയക്കാം. മാതാജി ഇന്നിട്ടുണ്ടായി ബുക്കിന്റെ കൃഷ്ണ ബുക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ റീഡിങ്ങിന് കൃഷ്ണ ബുക്കൊക്കെ വാങ്ങിച്ചോളൂ, നല്ലതാണ്. അപ്പൊ അതൊന്ന് വാങ്ങിച്ചൂടെ? ആ ലിങ്ക് തന്നെയല്ലേ എല്ലാ ബുക്കിനും? അതിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടോ? അത് ഞാൻ അയച്ചു തരാം മാതാജി, ഗ്രൂപ്പിൽ ഇടാം കേട്ടോ. ഗ്രൂപ്പിൽ ഇട്ടോളൂ. അപ്പൊ ബുക്സ് വേണ്ടത് അതിലെഴുതിയിട്ട് വാങ്ങിച്ചാൽ മതി. അതല്ലെങ്കിൽ കോമ്പോ ഉണ്ടോന്ന് അറിയില്ല എനിക്ക്. ഈ 3 ബുക്സും
കൃഷ്ണ ബുക്കും കൂടി കോംബോ ചെയ്യുന്നുണ്ടോ? കൃഷ്ണ ബുക്ക് വാങ്ങുമ്പോ 2 ചെറിയ ബുക്ക് ഫ്രീ കിട്ടുന്നില്ലേ? 2 3 ബുക്ക് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. ചെറിയ ബുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഈശോപനിഷത്തും ഉപദേശാമൃതവും കൃഷ്ണ ബുക്ക് വാങ്ങിക്കുന്നവർക്ക് ഫ്രീ കൊടുക്കാം. പിന്നെ ഒരു ഭക്തി രസാമൃത സിന്ധുവും കൂടെ അവര് പൈസ കൊടുത്താൽ മതിയാവും. അതെല്ലാം കൂടി എത്ര എത്രയാവും മാതാജി? പൈസയാവും? അതെല്ലാം കൂടി എത്രയാന്ന് എനിക്ക് അറിയണില്ല കേട്ടോ. അങ്ങനെ ഒരു കോംബോ ആണെന്ന് തോന്നുന്നു. വലിയ പൈസ ഉണ്ടാവുക? എന്താ? അതിനൊക്കെ കൊറേ പൈസയാകുമോ? ഇല്ലില്ല, കൊറേ ഒന്നും പൈസ ആവില്ല. 3 ബുക്കിന് മാത്രം എത്രയാവും മാതാജി? 3 ബുക്ക് എനിക്ക് എത്രയാവും റീനമാത? എനിക്ക് അറിയില്ല. ഞാനൊക്കെ വാങ്ങിയത് പണ്ടല്ലേ, അത് കാരണം എനിക്ക് റേറ്റ് അത്ര അറിയില്ല. 750 മറ്റോ അത്രയൊക്കെ വരുള്ളൂ. ആ എല്ലാം കൂടിയോ? അതെ. അതായത് കൃഷ്ണ ബുക്ക് വാങ്ങുമ്പോ 2 ചെറിയ ബുക്ക് ഫ്രീ തരുന്നുണ്ട്. അത് നമുക്ക് ഈ ലെവൽ 3ക്ക് പഠിക്കാനുള്ള ഈശോപനിഷത്തും ഉപദേശാമൃതവും വേണമെന്ന് പറഞ്ഞാൽ മതി. അപ്പൊ അത് ഫ്രീ തരും. പിന്നെ അപ്പൊ കൃഷ്ണ ബുക്കിന് പൈസ കൊടുക്കേണ്ടി വരും. കൃഷ്ണ ബുക്കിന് പൈസ കൊടുക്കണം. പിന്നെ ഭക്തി രസാമൃത സിന്ധുവിന് പൈസ കൊടുക്കണം. അത് ഏത് ലെവലിലാ കൃഷ്ണ ബുക്ക്? ലെവൽ 3. കൃഷ്ണ ബുക്ക് നമുക്ക് എപ്പോ വേണമെങ്കിൽ വായിക്കാനുള്ളതാ. റീഡിംഗ് ക്ലാസ്സിലൊക്കെ അത് വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൃഷ്ണ ബുക്കിന്റെ പേരെന്താ പറയുക ശരിക്കും? ഫുൾ പേര്? കൃഷ്ണ എന്ന് തന്നെ. അതെയാ? ഓക്കെ. അത് എവിടെയൊന്നും കിട്ടൂല? ബുക്ക് സ്റ്റോൾ അങ്ങനെയൊന്നും കിട്ടൂല? ഇസ്കോണില് മാത്രമാണ്. ഇസ്കോണിന്റെ ബുക്കാണ് അത്. ഈ 3 ബുക്കിന് മാത്രം അയക്കുകയാണെങ്കിലോ മാതാജി? ഈ 3 ബുക്കിന് മാത്രം അയക്കുകയാണെങ്കിലും കിട്ടും. അതും കിട്ടും. അതിന്റെ ലിങ്ക് എത്രയുണ്ടാകും? 200. അതെന്നാ അതിന് പൈസ അയക്കാലോ ആദ്യം? 800ന്റെ ഉള്ളിലൊക്കെ വരുമായിരിക്കുള്ളൂ. 800ന് കൃഷ്ണ ബുക്കും കിട്ടും. ഇത്ര തടിയുള്ള കൃഷ്ണ ബുക്ക് കിട്ടും. ക്ലിയർ ആവുന്നില്ല പറയുന്നത്. ക്ലിയർ ആവില്ല. റേഞ്ച് ഇഷ്യൂ ഉണ്ട് ഇടയ്ക്ക്. കേട്ടോ, 2 kg വരെയൊക്കെ പോസ്റ്റലില് നമുക്ക് ചാർജ് ഉണ്ടല്ലോ, അത് സെയിം ആണല്ലോ. അപ്പൊ അങ്ങനെ മാതാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും അതിന്റെ ലിങ്ക് ഇടാട്ടോ. അങ്ങനെ ബുക്സ് ഒക്കെ വാങ്ങി റെഡി ആയിട്ട് ഇരിക്കുക. എല്ലാവർക്കും പഠിക്കാനൊക്കെ. മാതാജി ബുക്ക് വരുവാ? 4-മത്തേലോ? 4-മത്തേല് ഭഗവത്ഗീത തന്നെ വരുള്ളൂ. 4th ലെവല് ഭഗവത്ഗീതയുടെ തന്നെത്താനെ ഉപന്യാസങ്ങൾ എഴുതലാവും. നിങ്ങള് അസസ്മെന്റ് ആണ്. നിങ്ങൾ സ്വയം എഴുതലാണ്. അത് ഈ ബുക്ക് വായിച്ചിട്ട് എഴുതുന്നല്ലേ മാതാജി? ഓപ്പൺ ബുക്ക്. 5-മത്തേന്റേതോ ബുക്ക് വേണം? അത് ഭക്തിശാസ്ത്രിയാണ്. അപ്പൊ ഇത് കൊറേ ലെവൽ ഉണ്ടാ? പിന്നെ ഭക്തിശാസ്ത്രി ഉണ്ട്. ഭക്തിശാസ്ത്രി കഴിഞ്ഞാൽ ഭക്തി വൈഭവ് ഉണ്ട്. ഭക്തി വൈഭവ് കഴിഞ്ഞാൽ ഭക്തി വേദാന്ത ഉണ്ട്. ഭക്തി വേദാന്ത കഴിഞ്ഞാൽ ഭാഗവതം. വൈഭവയ്ക്ക് ശ്രീമദ് ഭാഗവതാണ്. അങ്ങനെ എല്ലാ ബുക്സും പഠിക്കണ്ടേ? പിന്നെ ഭക്തി സാർവഭൗമയുണ്ട്. അത് ചൈതന്യ ചരിതാമൃതമൊക്കെയാണ് അവിടെ പഠിപ്പിക്കുക. അങ്ങനെ 10 കൊല്ലം നിങ്ങൾക്ക് ഇവിടെ തന്നെ പഠിക്കാം. ക്ലാസ് മാതാജി തന്നെ ആയിരിക്കില്ലേ? എല്ലാ ലെവലിലും ക്ലാസ് മാതാജി തന്നെ ആയിരിക്കില്ലേ? ഞാൻ നിങ്ങളുടെ ഒപ്പൊക്കെ തന്നെ ഉണ്ടാവും. ചിലപ്പോ ടീച്ചർമാര് മാറും. എന്നാലും ഇതിനേക്കാൾ നല്ല ടീച്ചറേ ഉണ്ടാവുള്ളൂ. അതെന്താ അങ്ങനെ പറയുന്നത് മാതാജി? മാതാജി മതി. ഇതെല്ലാം ഫ്രീ ഞാൻ ആണോ ഉണ്ടാവും. മാതാജി? ഫ്രീ ആണോ ഇതെല്ലാം? എല്ലാം ഫ്രീയാ. ഭക്തിശാസ്ത്രി ഫ്രീയാ. വളരെ നല്ല കാര്യം. എന്നാലും പഠിക്കാൻ വന്നാ മതി ആരെങ്കിലും ഒക്കെ. എന്നിട്ടും നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ട്. നിങ്ങൾ വരുന്നുണ്ട്. അല്ല, എത്ര പേര് രജിസ്റ്റർ ചെയ്ത്? 50 പേര് രജിസ്റ്റർ ചെയ്തിട്ട് വന്നിരിക്കുന്ന ആൾക്കാർ ഇപ്പൊ നോക്കൂ എത്ര പേരുണ്ടെന്ന്. അങ്ങനെയാണ് ഓരോ ക്ലാസ്സിലും. അങ്ങനെയാ. എത്ര ലെവൽ വരെ എക്സാം ഉണ്ടാവും മാതാജി? എക്സാം എല്ലായിടത്തും ഉണ്ട്. ശരി. ഉത്സാഹം വരുള്ളൂ പഠിക്കാൻ. അത് തന്നെ. പഠിക്കും. നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കി എന്നുള്ളത് ഞങ്ങൾക്കും കൂടെ അറിയണ്ടേ? മാതാജി ഇസ്കോൺ ടെമ്പിളിൽ പോകാറുണ്ടോ?
ആ ഇസ്കോൺ മാംഗ്ലൂര് ടെമ്പിളിൽ ഇടയ്ക്ക് പോകണം നമ്മളൊക്കെ. ആ, അതിന്റെ കീഴിൽ പഠിക്കുകയല്ലേ നമ്മള്. അപ്പൊ നമ്മൾ അവിടേക്കൊക്കെ പോവാ, അവിടെ ടെമ്പിൾ സർവീസ് ഒക്കെ ചെയ്യാ. 1-2 ദിവസം എത്ര പറ്റണ ദിവസം അവിടെ സ്റ്റേ ചെയ്യാം. ഫ്രീ ആയിട്ട് അവിടെ ഫുഡും സ്റ്റേ ഒക്കെ തരും. അവിടെ നമുക്ക് ഭഗവത് സേവനം ചെയ്തിട്ട് അവിടെ നിൽക്കാം. ടൂർ ഉണ്ടാവോ? ആ ടൂറ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതാ ഇപ്പൊ 23-ാം തീയതി പോവാണ്. ശ്രീരംഗം അങ്ങനെയുള്ള 40 ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലത്തേക്ക് ഉണ്ടാവും. 2-3 മാസം കൂടുമ്പോ നമ്മുടെ അവിടുന്ന് ടൂർ ഉണ്ടാവും. വൃന്ദാവൻ, അതല്ലെങ്കിൽ അയോധ്യ, അതല്ലെങ്കിൽ ദ്വാരക, അല്ലെങ്കിൽ മായാപൂര്, അങ്ങനെയൊക്കെ എല്ലായിടത്തും പോകും. മാതാജി എങ്ങനെയാ ആരതിയൊക്കെ ചെയ്യും വീട്ടിൽ തന്നെ? നമ്മള് മംഗളാരതിക്ക് സൂമിൽ കയറുമല്ലോ. മാതാജി കയറണില്ലേ? അതുകൊണ്ട് ഞാൻ ചില ദിവസം കേറാൻ പറ്റാതെ വരുത്തുണ്ട്. സൂം ചെയ്തിട്ട് കിട്ടുന്നില്ല ഇപ്പൊ. ആദ്യം കിട്ടിക്കൊണ്ടിരുന്നായിരുന്നു, ഇപ്പൊ കിട്ടണേ ഇല്ല. ആ ഒരു TY എന്നുള്ളൊരു ലിങ്കിൽ കയറണം. അതേനാ അത് നോക്കി മാതാജി, സൂമിൽ നോക്കി, എന്നിട്ട് കിട്ടുന്നില്ല. ലിങ്ക് കയ്യിലുണ്ടോ? ഓ ലിങ്കെല്ലാം ഉണ്ട്. പിന്നെ ആ ലിങ്കിൽ കൂടിയല്ലേ ഞങ്ങളെല്ലാരും കയറുക. ഇന്ന് രാവിലെ മണിഭൂഷണം മാതാജിയും പറഞ്ഞിട്ട് ഇപ്പൊ കുറഞ്ഞു പോയ ആൾക്കാരൊക്കെ കേറാനൊക്കെ പറ്റുമല്ലോ. എന്താ ഇങ്ങനെ പറയാവോ? അറിയില്ല മാതാജി, ആദ്യം കിട്ടിക്കൊണ്ടിരുന്നായിരുന്നു. മംഗളാരതി കയറുക. അതിനോടൊപ്പം തന്നെ നമ്മൾ വീട്ടിലും ചെയ്യാം. മംഗളാരതി സൂമിൽ ചെയ്യുമ്പോ നമുക്ക് വീട്ടിലും പൂജ ചെയ്യണ്ടേ? അത് അതിനോടൊപ്പം ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ജപ സെഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് ജപ 16 ഒരുമിച്ച് ജപം ചെയ്യണമെങ്കിൽ ചെയ്യാം. അതല്ല കുറച്ച് ബാക്കി വെക്കണമെങ്കിൽ പിന്നീട് ചെയ്യാം. അങ്ങനെ എന്ത് വേണമെങ്കിലും നമ്മുടെ സൗകര്യത്തിന് ചെയ്യാം. ടൂറിന് പോകണ്ടോ? പ്രഭു പോകണുണ്ടോ? ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും ഉണ്ടോ? മാതാജി ഇപ്പൊ എവിടെയാ ഉള്ളേ? ഞാൻ ബോംബെയിലാണ്. നാട്ടില് തൃശ്ശൂരാണ് കേട്ടോ. വീടുണ്ട് അവിടെ. വരലുണ്ടോ? വേറെ ആരും ഇല്ലേ, പൂട്ടിട്ടിരിക്കാൻ. അപ്പൊ എപ്പോഴാ വരുവാ നാട്ടില്? ഇടയ്ക്കൊക്കെ വരണമെന്നുണ്ട്, പറ്റണമെന്നൊന്നുമില്ല. അങ്ങനെ ഇനി അടുത്തന്നെ പോണം. മക്കൾ എത്രയുണ്ട്? 2 ആൺകുട്ടികളാണ്. മൂത്ത മകൻ ന്യൂറോ സർജൻ ആണ്. മരുമകള് നെഫ്രോളജിസ്റ്റ് ആണ്, കിഡ്നിയുടെ ഡോക്ടറാണ്. അവർക്ക് 7 വയസ്സായ ഒരു മകനുണ്ട്. പിന്നെ 2ാമത്തെ മകൻ MBA HR ആണ്, ബോംബെയിൽ ജോലി ചെയ്യണു. സിംഗിളാണ്. മാതാജി സ്കൂളിലേക്ക് വന്നിട്ട് ഇപ്പൊ കൊറേ ആയാ? കുറച്ച് കൊല്ലായി. പക്ഷെ എന്നെക്കാളൊക്കെ സീനിയേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ. 30 കൊല്ലമായിട്ട് ഇസ്കോണിലുള്ളവരെ ഞാൻ ഭക്തിശാസ്ത്രിയിൽ ഞാൻ പഠിപ്പിക്കുകയായിരുന്നു. അത്രയും സീനിയേഴ്സൊക്കെ ഇവിടെ നമ്മുടെ അവിടെ വരാറുണ്ട്. ദീക്ഷ എടുത്തവരും ഒക്കെ തന്നെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലൊക്കെ വരുന്നുണ്ട്. വേറെ മറ്റുള്ള സെന്ററുകളിൽ നിന്നൊക്കെ അവർക്ക് ഇങ്ങനെ കോഴ്സ് കിട്ടുന്നില്ല ക്ലാസ്സുകളെ. അപ്പൊ അവര് നമ്മുടെ ടെമ്പിളിന്റെ കീഴില് ഭക്തിശാസ്ത്രിയൊക്കെ പഠിക്കാൻ വരും. പക്ഷെ നോക്കുമ്പോ നമ്മളെക്കാളൊക്കെ സീനിയേഴ്സാണ് അവര് ഇസ്കോണിൽ വന്നിട്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോ എന്നാലും അവര് നല്ല ആൾക്കാർ തന്നെയാട്ടോ. മാതാജി ദീക്ഷ എടുക്കാൻ നേരത്ത് അതിനു മുമ്പ് എന്തെല്ലാം പഠിച്ചിരിക്കണം? ഭക്തിശാസ്ത്രി വരെ എത്തണം. മാത്രല്ല 4 യമനിയമങ്ങൾ പാലിക്കുക. ആഹാരത്തിലൊക്കെ കുറച്ച് നിയന്ത്രണം വേണം.
അതായത് മാംസാഹാരം ഒന്നും പാടില്ല, അറിയാലോ. പിന്നെ ഉള്ളികളൊന്നും ഉപയോഗിക്കരുത്, ചായ കാപ്പിയൊക്കെ ഉപേക്ഷിക്കണം. അങ്ങനെ 16 മാല ഒരു വർഷമെങ്കിലും ആയിട്ട് ജപിക്കണം. അങ്ങനെയൊക്കെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റിട്ട് ചെയ്യാൻ, മംഗളാരതിയൊക്കെ ചെയ്യുക, വീട്ടിലും പൂജയൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ കുറെ നിയന്ത്രിത ജീവിതം നയിച്ചു വരണവർക്കാണ് ആദ്യം ഗുരു ആശ്രയം എടുക്കണം, ഗുരുവിന്റെ ആശ്രയത്തിൽ വരണം. അതിനുശേഷം ഒരു കൊല്ലം കഴിയുമ്പോൾ ഗുരു ദീക്ഷ തരും. അതിനു മുമ്പ് ഇന്റർവ്യൂ ഒക്കെ എടുക്കും കേട്ടോ, എല്ലാം പഠിച്ചിട്ടുണ്ടോ അറിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി. നമ്മുടെ ടെമ്പിളിൽ നിന്ന് ഒരു ഇന്റർവ്യൂ ഉണ്ടാവും, അതിൽ പാസ്സായാൽ പിന്നെ മായാപൂരിൽ നിന്ന് അവര് ഇന്റർവ്യൂ ചെയ്യും. അതിനുശേഷമാണ് ദീക്ഷ തരിക. അതിന് ദീക്ഷയ്ക്ക് മുമ്പ് ഒരു കോഴ്സ് ഉണ്ട്, ദീക്ഷയ്ക്കുള്ള ഒരു കോഴ്സ് ഉണ്ട്, അതും പാസ്സാവണം. നമുക്ക് ഭാഷ നന്നായിട്ട് അറിയത്തില്ലെങ്കിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുമായിരിക്കും അല്ലേ ആ അതൊന്നും വിചാരിച്ച് വറി ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഭഗവത്ഗീതയും ഭാഗവതവും കുറച്ച് 1-ാമത്തെ സ്കന്ധമെങ്കിലും വായിച്ചിരിക്കണം. കൃഷ്ണാവബോധം ഒരു വഴികാട്ടി എന്നുള്ള പുസ്തകം വായിച്ചിരിക്കണം. അങ്ങനെ ഒക്കെ. അതുപോലെ നമ്മുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ടീച്ചിങ്സ് ഓഫ് മഹാപ്രഭു എന്നുള്ള ബുക്ക് വായിച്ചിട്ടുണ്ടാവുക. അങ്ങനെ മനസ്സിലാക്കി, അങ്ങനത്തെയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നൊക്കെയാണ് അവർ ഇന്റർവ്യൂവിൽ ചോദിക്കുക. അതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ദീക്ഷ എടുത്താലും ഇതൊക്കെ പാലിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമോ ഇനിയുള്ള കാലം എന്നൊക്കെ അവര് ഉറപ്പ് ചോദിക്കും. അങ്ങനെ സാധിക്കുകയാണെങ്കിൽ തരും. മാതാജിക്കൊക്കെ ദീക്ഷ എടുത്തൂടെ? ആഗ്രഹമുണ്ട്, ഭഗവാൻ അനുഗ്രഹിച്ചാല്. 16 മാല, 16 എത്തിയോ മാല? 16 ജപിക്കുന്നുണ്ട്. ഞാൻ പിന്നെ വെജിറ്റേറിയൻ ആണ്. പിന്നെ വല്ലപ്പോഴും ഇതൊക്കെ വല്ല ഫങ്ഷനൊക്കെ പോകുമ്പോ എന്നാ ചെയ്യും, അതല്ലേ പ്രശ്നം. മത്സ്യമൊക്കെ കഴിക്കുവോ? അല്ല, ഇല്ലില്ല. അല്ല, നമ്മൾ ഈ ഫങ്ഷനൊക്കെ പോകുമ്പോ ഉള്ളിയൊക്കെ കൂട്ടിയല്ലേ. അതും പാടില്ല അല്ലേ മാതാജി? അല്ല, അങ്ങനെ ഇപ്പൊ ദീക്ഷ എടുത്തിട്ടില്ലല്ലോ, അത് കൺട്രോൾ ചെയ്യാ. മനഃപൂർവ്വം അല്ലല്ലോ നമ്മൾ ചെയ്യണേ. ഇപ്പൊ യാത്രയൊക്കെ വേണ്ടി വരുമ്പോ എപ്പോഴും കയ്യിൽ കരുതാൻ പറ്റിയില്ലെങ്കിൽ ചില അവസരങ്ങളിലൊക്കെ 1-2 തവണയൊക്കെ തെറ്റിക്കേണ്ടി വരും. വന്നു വരാം. അത് നമ്മള് മനഃപൂർവ്വമല്ല. അങ്ങനെ ചെയ്ത പാപയല്ലേ? അല്ല, നിവർത്തികേടുകൊണ്ടാണല്ലോ. നമ്മൾ മനഃപൂർവ്വം അത് കഴിക്കല്ലോ ചെയ്യണേ. എന്നാലും മനസ്സിന്റെ ഉള്ളിൽ ഉണ്ടാവുമല്ലോ അതൊരു ചിലപ്പോഴ് ഉള്ളിയൊക്കെ നീക്കി വെച്ച് കഴിച്ച അവസരങ്ങളൊക്കെ വല്ലപ്പോഴും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. യാത്രയിൽ കഴിയുന്നതും ഇപ്പൊ നമ്മളിപ്പോ ടെമ്പിളിലേക്ക് പോവാണെന്ന് വിചാരിച്ചാ നമ്മൾ തിരികെ വരുമ്പോ ടെമ്പിളിൽ നിന്ന് നമുക്കുള്ള പ്രസാദം പൊതിഞ്ഞു തരും, വഴിയിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലാത്തടത്തേക്ക് നമുക്ക് 2-3 ദിവസം യാത്ര ചെയ്തൊക്കെ പോണെന്നുണ്ടെങ്കിൽ നമുക്ക് കരുതാൻ പറ്റില്ലല്ലോ കയ്യിലെല്ലാം. അപ്പൊ പുറമേന്ന് കഴിക്കേണ്ടതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. മാതാജി എന്താ ഉള്ളി കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത്? അത് തമോ ഗുണം വർദ്ധിപ്പിക്കുന്നതാന്നാ പറയാ. മാംസത്തിൽ പെട്ടതാന്നാ പറയാ. എന്താ അത് തമോ ഗുണം വർദ്ധിപ്പിക്കുന്ന നമ്മള് സത്വഗുണത്തിലേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണവരല്ലേ. അപ്പൊ അതിന് വിപരീതമായിട്ട് കഴിക്കുമ്പോ എല്ലാ തരത്തിലും നമുക്ക് പുരോഗതി വേണമെന്നല്ലേ. അപ്പൊ അതിനു വേണ്ടി നമ്മുടെ ആചാര്യന്മാര് അങ്ങനെയൊക്കെ നിഷ്കർഷിക്കണം, പറഞ്ഞിട്ടുണ്ട്. നിയന്ത്രണം ജീവിതത്തിൽ ഇപ്പൊ ഈ ലോകത്ത് എന്തെല്ലാം വെറൈറ്റി നമ്മൾ കഴിക്കുന്നുണ്ട്. അതിലിപ്പോ 1-2 ഉപേക്ഷിക്കാനല്ലേ പറയുന്നുള്ളൂ. നോർത്ത് ഇന്ത്യൻസ് കഴിക്കില്ല മാതാജി, ഹസ്ബൻഡുമാര് മരിച്ചാല്. അവര് ഉള്ളി വെളുത്തുള്ളി കഴിക്കില്ല. ഗുജറാത്തീസ് ഒന്നും കഴിക്കില്ല. ബംഗാളീസ് ഒന്നും കഴിക്കില്ല. ജൈനന്മാര് ജൈൻ കഴിക്കില്ല. ജൈൻ കഴിക്കില്ല.
ശീലിച്ചാൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ മറ്റുള്ളവർക്ക് നമ്മൾ പ്രത്യേകം നിർബന്ധമില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. വീട്ടിൽ കുറച്ച് ഒരു മെമ്പേഴ്സ് കൂടുമ്പോഴാണ് അല്ലേ ആവശ്യങ്ങൾ കൂടണേ. ഇതിപ്പോ എനിക്കൊക്കെ ഒരു പ്രശ്നമില്ല. ഞാനും മോനും ഒരേ പോലത്തെ ഫുഡാ കഴിക്കുക. ഇന്നത് ചായ വേണമെന്നില്ല, ഉള്ളി വേണമെന്നില്ല. കുറെ പേരാവുമ്പോ അവർക്ക് കൂടാണ്ട് കഴിയില്ല എന്ന് പറയുമ്പോ നമുക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടതായിട്ട് മകന്റെ വരും. ഭാര്യ ഒന്നും കഴിക്കില്ല മാതാജിന്റെ? മൂത്ത മകന്റെ ഭാര്യ കഴിക്കും. ഞാൻ അവരുടെ കൂടെ അല്ല കൂടുതലും നിൽക്കുന്നേ, ചെറിയ മകന്റെ കൂടെ. അങ്ങനെയല്ലാമല്ലേ മാതാജി പ്രോബ്ലം നമുക്ക്. അല്ല, അവിടെ ചെന്നാലും ഞാൻ സ്വയമാണ് കേട്ടോ പാചകം ചെയ്യുക. അവിടെ ചെന്നാൽ സ്വന്തം പാചകം ചെയ്ത് ഭഗവാനെ സമർപ്പിച്ചിട്ട് കഴിക്കുക തന്നെ ഉള്ളൂ.